എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാന ഹൃദ്ദേശർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഗുഹ്യതമം ഭൂയഃ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്ത് ആയതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ് ഇത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാ ഭവ മദ്ഭക്തോ മധ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം തേ ന തപസ്കായ ന ഭക്തായ കദാചന ന ശാസുശുഷവേ വാച്യം ന ച മാം യോപ്യസൂയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യ ഇദം പരമം ഗുഹ്യം ഭക്തേഷ്വഭിദാസ്യതി മൈ ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശത്യ സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമാഃ ഭവിതാ ന ച മേ തസ്മാ അന്യപ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദ്യേഷതേ ചയ ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി തേ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ച് അറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്താ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടെയും കൂടി ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാന സമ്മോഹഃ പ്രണഷ്ടസ്തേ ധനഞ്ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച നഷ്ടോ മോഹോ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷേ വചനം തവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമം അസ്രൗഷം അത്ഭുതം രോമഹർഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാസപ്രസാദശ്രുതവാൻ ഏതത് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാൽ കഥയത സ്വയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗീശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജൻ സംസ്മൃത്യ സംവാദം ഇമമത്ഭുതം കേശവാർജനയോ പുണ്യം കൃഷ്യാമി ച മുഹുർമുഹുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേഃ വിസ്മയോ മേ മഹാൻ രാജൻ ദൃശ്യാമി ച പുനഃ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവാഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര വിജയോ ഭൂതേ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര വിജയോ ഭൂതേ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര വിജയോ ഭൂതേ ധ്രുവാനീതിർമതിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായ യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസ യോഗോ നാമ അഷ്ടദശോധ്യായഃ. ഹരി ഓം തത്സത് ഇതി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. 5 മിനിറ്റ് ടൈം ഉണ്ട്. ആരുടെ ഒരു കീർത്തനം ചൊല്ലിക്കോളൂ, എന്നിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 2 സെക്കൻഡ് ഉണ്ട്, ഞാൻ ചൊല്ല ഇതൊന്ന്. ഓക്കെ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാറ്റുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലോ മത പിടിച്ചൂരി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിലൊളിയും പൂണ്ടു നിൽക്കും മുകുന്ദൻ കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരെ, ശ്രീനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരെ, ശ്രീനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരെ, ശ്രീനാഥ നാരായണ വാസുദേവ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ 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 ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പാട്ട് പാടിക്കുന്നു. ചൊല്ല മാതാജി. ഇത് എന്താ പറയാ, ഹരേ കൃഷ്ണ. കണ്ണനാമുണ്ണിയെ കാണുമാറാകേണം, കാർമുകിൽ വർണ്ണനെ കാണുമാറാകേണം, കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകേണം, കീർത്തനം ചൊല്ലിപ്പൂ ഗട്ടുമാറാകേണം, കുഞ്ഞുണ്ണി പൈതലേ കാണുമാറാകേണം, കൂത്തുകളോരോന്നും കേൾക്കുമാറാകേണം, കേൾപ്പിറും പൈതലേ കാണുമാറാകേണം, കേളികളോരോന്നും കേൾക്കുമാറാകേണം, കണ്ണനാമുണ്ണിയെ കാണുമാറാകേണം, കൈവല്യമൂർത്തിയെ കാണുമാറാകേണം, കൊഞ്ചലോടും മൊഴി കേൾക്കുമാറാകേണം, കോടക്കാർ വർണ്ണനെ കാണുമാറാകേണം, കൗതുക പൈതലേ കാണുമാറാകേണം, കണ്ടു കണ്ടുള്ളം തെളിയുമാറാകേണം, കണ്ടു കണ്ടുള്ളം തെളിയുമാറാകേണം, കണ്ണനാമുണ്ണിയെ കാണുമാറാകേണം, കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകേണം, കീർത്തനം ചൊല്ലി ഗട്ടുമാറാകേണം, കണ്ണനാമുണ്ണിയെ കാണുമാറാകേണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കണ്ണ നീലക്കാർ വർണ്ണ പാലിക്ക വാസുദേവ, പാപങ്ങൾ ഞങ്ങൾ നീ കാരുണ്യമേകിടേണേ. കണ്ണ നീലക്കാർ വർണ്ണ പാലിക്ക വാസുദേവ,
പാപങ്ങൾ ഞങ്ങളിൽ നീ കാരുണ്യമേകിടേണേ. അമ്പാടി നാട്ടിലെ വീടുതോറും പാൽവെണ്ണ കട്ടു നടന്ന ബാല, ഇക്കണ്ട ലോകങ്ങളൊക്കെ വായിൽ അമ്മയ്ക്കു ചോർത്തി കൊടുത്ത ബാല, അന്തിക്കു പൂക്കൾ വിടർന്ന നേരം കാളിന്തി തീരത്തണഞ്ഞ നേരം പ്രാണസഖിയായ രാധയുമായി ലീലകളാടിയ ഗോപബാല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു എവരി വൺ. താങ്ക് യു സീത മാതാജി. വലിയ ലെസൺ കൃഷ്ണ മാതാജി. വിജയ മാതാജി. ഹരേ കൃഷ്ണ. 78 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. നല്ല കീർത്തനം. നല്ല കീർത്തനം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ കൺക്ലൂഷൻ ആണ്. കുറച്ച് വലിയ ലെസൺ ആണ്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. मूकं करोति वाचालं पंगुं लङ्घयते गिरिं तमहं वन्दे परमानन्दमाधवम्. नम ओं विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणी निर्विशेष शून्यवादी सत्य दिशतारिणी. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम
ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everyone. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, ഇന്ന് ലാസ്റ്റ് ഫൈനൽ ആണ്, കൺക്ലൂഷൻ ആണ്. ഗീത എന്ന് പറയുന്നതിന്റെ ഫുൾ സമ്മറൈസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണ് 18th ലെസൺ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ 17 ലെസൺസ് കഴിഞ്ഞപ്പോഴേക്കും ഓൾമോസ്റ്റ് ഗീത കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ഭഗവാൻ അത് ജസ്റ്റ് ഒന്ന് കുറച്ചും കൂടി വിസ്തരിച്ച് പറയും, എന്നിട്ട് നമ്മൾ ഭഗവാൻ അത് കൺക്ലൂഡ് ചെയ്യും. മനസ്സിലായോ എന്നൊക്കെ ചോദിക്കും. ആരെങ്കിലും ഇത് എന്താ റെസിറ്റേഷൻ ഒക്കെ കേട്ടിട്ടുള്ളതാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഓൾമോസ്റ്റ് നല്ല നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ധാരാളം ശ്ലോകങ്ങൾ ആ ലെസണിൽ ഉണ്ട്. എല്ലാം ഭഗവാൻ നമ്മളോട് പറയുന്നത് കൺക്ലൂഷൻ ആണ്. ഇന്നലെ നമ്മൾ കണ്ടു 17 ലെസൺ. നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ ശ്രദ്ധാത്രയ വിഭാഗ യോഗമായിരുന്നു. ഓൾറെഡി നമുക്ക് ആഹാരം, യജ്ഞം, ദാനം, തപസ് ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് സാത്വികമായിട്ടുള്ളത്, എങ്ങനെയാണ് രാജസമായിട്ടുള്ളത്, താമസികമായിട്ടുള്ളത് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത്. ഓൾമോസ്റ്റ് രാജസി എന്ന് പറയുന്നത് ഫലോദിഷ്ടമായിട്ട് നമ്മൾ ഫലമൊക്കെ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ അതിന് ഫലം വേണം എന്ന് പറഞ്ഞ് ചെയ്യുന്ന രീതിയിലുള്ളതൊക്കെയാണ് രാജസം എന്ന് പറയുന്നത്. പിന്നെ താമസം എന്ന് പറയുന്നത് വിധിഹീന ദൃഷ്ടാന്നം, മന്ത്രഹീനം അദക്ഷിണം, അതുപോലെ ചെയ്യുന്നത് ദക്ഷിണയൊന്നും കൊടുക്കാതെ വിധിഹീനമല്ലാതെ ശാസ്ത്രവിധി പ്രകാരമൊന്നുമല്ലാതെ, എന്നിട്ട് ഭഗവാനോടുള്ള ഡ്യൂട്ടി ആയിട്ട് കർത്തവ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സംതൃപ്തിയായിട്ടിരിക്കുന്ന മനസ്സോടുകൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, അതൊക്കെ സാത്വികമാണ് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. യജ്ഞം, ദാനം, തപസ് എന്ന് പറയുന്നത് 3 തരത്തിൽ നമ്മളുടെ ശരീരവും മനസ്സും പിന്നെ വാക്കും, ഇത്രയും കാര്യങ്ങളാണ് തപസ്സിൽ പെടുക. അതെങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്തത്, സാത്വികം, രാജസം, താമസം എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടു. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബൈഹാർട്ട് ചെയ്യാനുള്ള ശ്ലോകങ്ങളൊന്നും 17th ലെസണിലില്ല, ജസ്റ്റ് മനസ്സിലാക്കി പോവാനുള്ളതേ ഉള്ളൂ. 18ാമത്തെ ലെസൺ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് കാലുകളാണ് ഭഗവാന്റെ 17 and 18 ലെസൺസ് എന്ന് പറയുന്നത് ഭഗവാന്റെ കാലുകളാണ്. അപ്പൊ ഭഗവാന്റെ കാൽക്കൽ, ഇപ്പൊ നമ്മളുടെ കാൽക്കൽ ആരെങ്കിലും വന്ന് നമസ്കരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, എഴുന്നേൽപ്പിച്ചിട്ട് നമ്മൾ എംബ്രേസ് ചെയ്യും. അതാണ് ഭഗവാൻ ഇപ്പൊ നമ്മളോട് ചെയ്യാൻ പോകുന്നത്. 18th ലെസൺ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫുൾ സറണ്ടർ ആയി കഴിഞ്ഞു. മനസ്സുകൊണ്ടും നമ്മൾ ശരീരം കൊണ്ടും എല്ലാം നമ്മൾ സറണ്ടർ ആയി കഴിഞ്ഞു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണമമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ ജനാർദ്ദന എന്നുള്ള അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. അന്യഥാ ശരണം നാസ്തി, നമുക്കറിയാം ഇനി വേറെ ആരും അല്ല ആശ്രയം, നമ്മൾക്ക് ഭഗവാൻ തന്നെയാണ് ആശ്രയം എന്നുള്ളത്. അന്യഥാ ശരണം നാസ്തി, വേറെ ആശ്രയമില്ല ഭഗവാനെ എന്ന് പറയുന്ന അവസ്ഥ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, നീ മാത്രം, ഒന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ശരണം എന്ന് പറയുന്നത്. തസ്മാത് കാരുണ്യഭാവേന, അതുകൊണ്ട് ആ ഒരു കാരുണ്യം വെച്ചിട്ട് കാരുണ്യഭാവേന രക്ഷ ജനാർദ്ദന, നമ്മളെ രക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നമ്മളുടെ അവസ്ഥ. ഇന്ന് ഈ അവസ്ഥയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും എത്തിയിട്ടുള്ളത് ഭഗവാനോടുള്ള ഫുൾ സറണ്ടർ കൊണ്ടാണ്. നമ്മളുടെ ഹൃദയവും നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു.
ഓൾറെഡി നമുക്കറിയാം. സർവലോക മഹേശ്വരം ഭക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിം ഗച്ഛതി. നമുക്കിപ്പോ മനസ്സിലായിട്ടുണ്ട് ഭഗവാനാണ് ആശ്രയം എന്നുള്ളത്. ഭഗവാനിൽ ആശ്രയിക്കുക, അത് മാത്രമേ നമ്മൾക്ക് ഈ ജന്മം കൊണ്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ സർവീസ് ആണ്. അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ എന്നത് നമുക്ക് മനസ്സിലാവും. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ജസ്റ്റ് ശരീരം ജീവിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ പൈസ ഉണ്ടാക്കുക, അത്യാവശ്യത്തിന് പൈസ ഉണ്ടാക്കുക, കുട്ടികളെ പഠിപ്പിക്കുക ഒക്കെ നമ്മളുടെ ഡ്യൂട്ടീസ് തന്നെയാണ്. പക്ഷെ അത് മെറ്റീരിയൽ വേൾഡിലുള്ള ഡ്യൂട്ടീസ് ആണ്. അതിന് അത്രത്തോളം കൊടുക്കാവുന്ന ഇമ്പോർട്ടൻസ് കൊടുക്കുക. അറ്റാച്ച്മെന്റ് ഇല്ലാതെ നമ്മൾ എഫെക്ഷനോട് കൂടി നമ്മളെല്ലാം ചെയ്യുക. അതേസമയം നമുക്ക് അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക. എല്ലാം നമ്മൾ ഡിറ്റാച്ച്ഡ് മനസ്സോടുകൂടി ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾക്ക് അത് ദുഃഖമാണ് തരിക. അറ്റാച്ച്മെന്റ് ആണ് ഈ മെറ്റീരിയൽ വേൾഡിന്റെ ബോണ്ടേജ് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ ആത്മാവ് ബോണ്ടേജിലേക്ക് പെടുന്നത് അറ്റാച്ച്മെന്റ് കൊണ്ട് മാത്രമാണ്. നമ്മളുടെ കർമ്മങ്ങളോടുള്ള അറ്റാച്ച്മെന്റ്, നമ്മളുടെ സിബ്ലിങ്സിനോട് അല്ലെങ്കിൽ നമ്മളുടെ വേണ്ടപ്പെട്ടവരോ ഡിയർ വൺസിനോടുള്ള അറ്റാച്ച്മെന്റ് ആണ് നമ്മളെ ഫുള്ളായിട്ട് നമ്മളിവിടെ വലിച്ചു നിർത്തുന്നത്. എക്സാമ്പിൾ ഉണ്ട്, ദുർവാസ മഹർഷിയുടെ സ്റ്റോറി ഓൾഡ് സ്റ്റുഡൻസിന് കേട്ടിട്ടുണ്ടാവും. വേണ്ടിയിട്ട് പറയാണ്. ദുർവാസ മഹർഷി കാർത്യായനി വ്രതം എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും കാർത്യായനിയോട് പ്രാർത്ഥിച്ചു, ദേവിയോട് പ്രാർത്ഥിച്ചു, ഗോപിമാരൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാൻ ഭർത്താവായി വരണം എന്ന് പ്രാർത്ഥിച്ചു. 1 മാസത്തോളം അവര് വിന്റർ സീസണില് പൂജയൊക്കെ ചെയ്തു, കാർത്യായനി വ്രതമൊക്കെ ചെയ്തു. കാർത്യായനി മഹാമായേ മഹായോഗിനി അതീശ്വരി നന്ദഗോപസുതം ദേവി പതിന്മേ കുരുതേ നമഃ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പതിയായിട്ട് നന്ദഗോപരുടെ മകൻ തന്നെ വരണേ എന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ദേവി അവരോട് ബ്ലെസ്സിങ്സ് കൊടുത്തിട്ട് കൃഷ്ണൻ ഓരോ ദിവസവും അവരുമായിട്ട് മീറ്റ് ചെയ്യാൻ തുടങ്ങി. എല്ലാ ദിവസവും എല്ലാ ഈവനിങ്സിലും അവര് മീറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഒരു ദിവസം കൃഷ്ണൻ കുറച്ച് ലേറ്റ് ആയി വരാൻ. അപ്പൊ ആ സമയത്ത് വരാൻ ലേറ്റ് ആയ സമയത്ത് ഇവര് വിചാരിച്ചു ഞങ്ങൾക്ക് പഠിപ്പൊന്നുമില്ല, അതുകൊണ്ട് അത് മാത്രമല്ല ഇത്രയും ദിവസമായപ്പോഴേക്കും കൃഷ്ണന് ബോറടിച്ചു കാണും, അതുകൊണ്ടാണ് വരാത്തത് എന്നൊക്കെ ന്യായമായ രീതിയിൽ സാധാരണ ലവേഴ്സ് ഒക്കെ തിങ്ക് ചെയ്യുന്ന രീതിയിൽ അവരും തിങ്ക് ചെയ്തു. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പുതുമ നഷ്ടപ്പെടുമ്പോൾ നമ്മളെ വേണ്ടാണ്ടായോ എന്നൊക്കെ തോന്നുന്ന അവസ്ഥ തന്നെ അവർക്കും തോന്നി. അവർക്ക് പ്രേമഭക്തിയാണ് ഭഗവാനോട്. ഭഗവാൻ മാത്രം മതി, എന്ത് തന്നെ ഉണ്ടെങ്കിലും അവർക്ക് ഭഗവാൻ മാത്രം മതി എന്നുള്ള ഫീലിംഗ് ആണ്. ഏറ്റവും ഹയസ്റ്റ് പ്രേമഭക്തിയിലാണ് അവർ ഓൾറെഡി ഉള്ളത്. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം കൃഷ്ണൻ കുറച്ച് ലേറ്റ് ആയിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തായിരുന്നു കൃഷ്ണ ലേറ്റ് ആയി പോയത്, ഞങ്ങളെ വേണ്ടാതായോ എന്നൊക്കെ ചോദിച്ച സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, ഗുരു വന്നിട്ടുണ്ട്, ദുർവാസ മഹർഷി വന്നിട്ടുണ്ട്, ഭാണ്ഡീരക വനത്തിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ അവിടെ സേവയ്ക്ക് പോയതാണ്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര എന്നല്ലേ പറയുന്നത് എന്നൊക്കെ അവരോട് പറഞ്ഞു. അപ്പം കൃഷ്ണൻ സേവയൊക്കെ ചെയ്തു കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവര് പറഞ്ഞു, ഗോപിമാര് ഞങ്ങൾക്കും ഗുരുവിനെ കാണണം, കൃഷ്ണന്റെ ഗുരു എന്ന് പറയുമ്പോൾ ഞങ്ങളും തൊഴേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ധാരാളം പാലും തൈരും അതുപോലെ സ്വീറ്റ്സും എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് ധാരാളം ഓരോരുത്തരുടെയും തലയിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങി. എന്നിട്ട് കൃഷ്ണനോട് ചോദിച്ചു, കാളിന്തി കടക്കണ്ടേ കൃഷ്ണ, എങ്ങനെ കടക്കും എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കൃഷ്ണൻ, കാളന്തിയോട് പറയുക ഞാൻ ബാലബ്രഹ്മചാരിയാണെങ്കിൽ വഴി മാറി തരിക എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പം ബാലബ്രഹ്മചാരി എന്ന് പറഞ്ഞപ്പോഴേ ഗോപിമാര് മനസ്സിനുള്ളിൽ ചിരിച്ചു. എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മചര്യം അല്ലല്ലോ ലവർ എന്ന രീതിയിൽ കൃഷ്ണൻ കാണിക്കുന്നത്. അപ്പം അവർക്ക് ഒത്തിരി ചിരി വന്നു. എന്നിട്ട് അവര് കാളന്തി തീരത്ത് പോയിട്ട് കാളന്തിയോട് പറഞ്ഞു, കൃഷ്ണൻ ബാലബ്രഹ്മചാരിയാണെങ്കിൽ വഴി തരുക എന്ന് പറഞ്ഞു. സുഖമായിട്ട് കാളന്തി വഴി കൊടുത്തു. ഗോപിമാരെല്ലാവരും ധാരാളം ഗോപിമാരുണ്ട്, എല്ലാവരും കൂടിയിട്ട് പോയി. എന്നിട്ട് ദുർവാസ മഹർഷിയെ കണ്ടു, ധാരാളം ഐറ്റംസ് എല്ലാം കൊണ്ടുപോയി മഹർഷിയെ തൊഴുതു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇതെല്ലാം കഴിക്കൂ എന്ന് പറഞ്ഞു. ഇവരോടുള്ള കൃഷ്ണന്റെ പ്രേമഭക്തിയും കൃഷ്ണനോട് ഇവർക്കുള്ള പ്രേമഭക്തിയും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു അതുകൊണ്ടാണ് അവർ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലായ ദുർവാസ മഹർഷി ചിരിച്ചുകൊണ്ട് വലിയ വായി ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഒറ്റയടിക്ക് അങ്ങ് കഴിച്ചു. ധാരാളം ഫുഡ് ഉണ്ടായിരുന്നു, ധാരാളം മഹർഷി കഴിച്ചു. എന്നിട്ട്
അവര് നമസ്കരിച്ചതിന് ശേഷം പറഞ്ഞു, മഹർഷി ഞങ്ങൾക്ക് ഇനി തിരിച്ചു പോകണം. എങ്ങനെയാണ് പോകുന്നത്? കാളിന്തി ഉണ്ടല്ലോ നടുവില് എന്ന് പറഞ്ഞു. അപ്പം ദുർവാസ മഹർഷി പറഞ്ഞു, കാളിന്തിയോട് പറയുക, ദുർവാസ മഹർഷി ദുർവാരസം എന്ന് വെച്ചാൽ കറുകപ്പുല്ലിന്റെ രസം മാത്രം കഴിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, എങ്ങനെയാണെങ്കിൽ ഉപവസിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പോഴും ഇവര് മനസ്സിനുള്ളിൽ ചിരിച്ചു, ഇത്രയധികം ഭക്ഷണം കഴിച്ച ദുർവാസ മഹർഷി ദുർവാരസം മാത്രം കുടിക്കുന്നു എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവര് മനസ്സിനുള്ളിൽ ചിരിച്ചിട്ട് പോയി. കാളിന്തിയോട് പറഞ്ഞു. കാളിന്തി സുഖമായിട്ട് വഴി കൊടുത്തു. എന്നിട്ട് കൃഷ്ണന്റെ അടുത്ത് പോയി. എന്നിട്ട് കൃഷ്ണന്റെ അടുത്ത് ഇവരെ ചോദിച്ചു, ഇത് രണ്ടും റോങ് അല്ലേ കൃഷ്ണ? എന്തിനാന്നോണ പറഞ്ഞത് നിങ്ങൾ രണ്ടാളും? കാളിന്തി എന്തിനാ നുണയ്ക്ക് കൂട്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഇത് രണ്ടും ശരിയാണ്. എന്താന്ന് വെച്ചാല് ഞങ്ങൾ രണ്ടാളും അറ്റാച്ച്മെന്റ് ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. എഫെക്ഷൻ എനിക്കുണ്ട്, ഷുവറായിട്ടും എഫെക്ഷൻ ഉണ്ട്, ഗോപിമാരോട് സ്നേഹമുണ്ട്, പക്ഷെ അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ദുർവാസ മഹർഷിയും അതുപോലെ തന്നെയാണ്, ദുർവാരസം മാത്രം കുടിച്ചുകൊണ്ടാണ് ഉപവസിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത് ദുർവാസ മഹർഷി സ്വീകരിച്ചത് എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടത് അതാണ്, മനസ്സിലാക്കണം നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എത്രത്തോളം അറ്റാച്ച്മെന്റ് നമ്മൾ കാണിക്കാം. മനസ്സുകൊണ്ട് നമ്മളെപ്പോഴും ഒറ്റ സോളാണ്. നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? നമ്മളുടെ കുട്ടികൾക്കും നമ്മൾ ആ രീതിയിൽ, ഒരു അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അതല്ല ആരാണെങ്കിലും തന്നെ, ഗുരുവാണെങ്കിൽ തന്നെ അവരുടെ അടുത്ത് വന്നിരിക്കുന്ന കുട്ടികളെ ആണെങ്കിലും സ്റ്റുഡൻസിനെ ആണെങ്കിലും അതല്ല ആരെയാണെങ്കിലും അടുത്ത് വന്നിരിക്കുന്നവർക്ക് ഭഗവാനോട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ചേരാനുള്ള വഴി കാണിച്ച് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റിലേഷൻ റോങ് ആണ്, ആ റിലേഷന് അർത്ഥമില്ല. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു മാല ജപിക്കണോ അല്ലെങ്കിൽ 2 മാല ജപിക്കണോ, അത് കഴിഞ്ഞിട്ട് കൊച്ചു കുഞ്ഞുങ്ങളാണ് നമ്മൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിയാകുന്നത് വരെ, അവർക്ക് ചെയ്യാൻ കഴിയുന്നത് വരെ നമ്മൾ ജപിക്കുക അവർക്ക് വേണ്ടിയിട്ട്. അറ്റ്ലീസ്റ്റ് ഒരു മാലെങ്കിലും ഭഗവാനെ സദ്ബുദ്ധി കൊടുക്കണേ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഹസ്ബൻഡിനാണെങ്കിലും ദേഷ്യം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു മാലയോ എക്സ്ട്രാ മാല നമ്മൾ ജപിക്കുക. നമ്മളെ പക്ഷെ ഫലോദിഷ്ടമായിട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. എന്നാൽ കൂടി നമ്മൾ ചെയ്യുന്നത് ഫലോദിഷ്ടമല്ലാതെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ജപിക്കുക. അതിനുശേഷം ഭഗവാനോട് പറയുക, ഞാൻ ഇത്രയും ഇത് ചെയ്യുന്നു, ഭഗവാനെ രക്ഷിക്കുക, സദ്ബുദ്ധി കൊടുക്കുക, കുട്ടികൾക്കാണെങ്കിലും നേർവഴി കാണിക്കുക എന്ന് പറയുക. ഇതാണ് ശരിയായ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാലുള്ള എന്താണ് അതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഭഗവാനിലുള്ള സറണ്ടർ എന്ന് പറയുന്നതാണ്. ഇന്ന് നമ്മൾ സന്യാസത്തിന്റെ പരിപൂർണത ഓൾറെഡി നമ്മൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞതാണ്. 17 ലെസൺസിലുമായിട്ട് നമ്മൾ കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞതാണ്. ഇന്ന് ജസ്റ്റ് ഭഗവാൻ അതിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് കടക്കുകയാണ്. അർജുന ഉവാച 18.1 പറയുന്നു, സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ച ഋഷികേശ പൃഥകേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, ഇതിൽ 2 പേര് വിളിക്കുന്നുണ്ട്. ഋഷികേശ എന്ന് വിളിക്കുന്നു, കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. ഋഷികേശ എന്ന് വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാല് എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി അർജുനന് മനസ്സിലായി നമ്മൾ എന്താണ് കൺക്ലൂഷൻ ആണ്. ഇപ്പൊ എന്റെയും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യൂ കൃഷ്ണ, ഏതു രീതിയിലാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. കേശി നിഷൂദന എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കേശി എന്ന് പറഞ്ഞ അസുരൻ, കുതിരയുടെ രൂപത്തിൽ വന്ന അസുരനെ കൊന്നത് കൃഷ്ണനാണ്. അപ്പൊ അതുപോലെ എന്റെ മനസ്സിലുള്ള ഡൗട്ട്സ് എല്ലാം കൊന്നുകളയൂ എന്ന രീതിയിലാണ് കേശി നിഷൂദന എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. കേശി നിഷൂദന എന്ന് പറഞ്ഞ, കേശി എന്ന് പറഞ്ഞ അസുരൻ കംസൻ വിട്ടതാണ് കൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട്. കംസന്റെ അനുചരനാണ്. അപ്പം ഇങ്ങനെ വരണു എന്ന് പറഞ്ഞപ്പോഴേക്കും കംസനോട് ചോദിച്ചു, കേശി എന്താണ് കൃഷ്ണന്റെ ലക്ഷണം എന്ന് ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ ഇങ്ങനെ പീതാംബരമാണ് ഉടുക്കുന്നത്, കയ്യിൽ ഫ്ലൂട്ട് ഉണ്ടാവും, തലയിൽ മയിൽപീലി ഉണ്ടാകും, വേറെ ഒരു കുട്ടിക്കും അതുപോലെയുള്ള ഡ്രസ് അതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അവിടെ വൃന്ദാവനത്തില് വനമാല ഇട്ടിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അന്നാണെങ്കിലോ അബദ്ധത്തിന് ബലദേവന് തോന്നി കൃഷ്ണനോട് ഈ പീതാംബരവും മയിൽപീലിയും ഒക്കെ ചോദിച്ചു വാങ്ങിക്കണം എന്ന് വെറുതെ തോന്നി. അപ്പം കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ നീ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ ഞാൻ ഇന്ന് ഡ്രസ്സ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. കൃഷ്ണൻ ഇതൊക്കെ എടുത്തു കൊടുത്തു. മനസ്സിനുള്ളിൽ ചിരിക്കുകയും ചെയ്തു കൃഷ്ണൻ. എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് ബലരാമൻ പുറത്തേക്ക് പോയപ്പോഴെന്താ, കേശി വന്നു. കേശി കണ്ടു ഈ ബലരാമനെ കൃഷ്ണനാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്തു, ആ സമയത്ത് ബലദേവൻ ഇതായിരുന്നു, മാനുഷികമായിട്ടുള്ള മനസ്സിലായിരുന്നു, അല്ലാതെ ദിവ്യമായിട്ടുള്ള ഇതിലൊന്നും വന്നിട്ടില്ലായിരുന്നു. കൊച്ചുകുട്ടിയാണ്,
കൃഷ്ണനാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ബലദേവൻ അതുവരെ അങ്ങനെയുള്ളതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ബലദേവൻ ഓൾറെഡി ഓർത്തു, നോർമലായിട്ട് പോയി പുറത്തേക്ക്. അപ്പം കേശി ബലദേവനെ കണ്ടപ്പോഴേക്കും എടുത്തിട്ട് ഒറ്റേറ് കൊടുത്തു. ബലദേവന് ബോധം കിട്ടു. അവിടുന്ന് പതുക്കെ എഴുന്നേറ്റു. അവിടെ ഇവിടെയൊക്കെ വേദനിക്കുന്നു ഈശ്വര എന്ന് വിളിച്ചിട്ട് കൃഷ്ണൻ എന്നെ പറ്റിച്ചു എന്ന് മനസ്സിലായിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കൃഷ്ണ നീ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾക്ക് ഭഗവാൻ ഇമിറ്റേറ്റ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ ദൈവം ഒക്കെ ആയിട്ടുള്ള വരുന്ന ആൾക്കാരോട് നമ്മൾ ഇതാ ചോദിക്കേണ്ടത്, വിശ്വരൂപം കാണിച്ചു തരാമോ, ഇങ്ങനെയുള്ള പവേഴ്സ് കാണിച്ചു തരാമോ, 7 വയസ്സിൽ നമ്മളെ ഗോവർദ്ധനഗിരിയെ ഉയർത്തിയത് അതുപോലെയുള്ള പവേഴ്സ് ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്, എല്ലാവരും ഗുരുക്കന്മാരായിട്ട് നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കും, അതുകൊണ്ട് ഗുരു എന്നുള്ള സ്ഥാനത്ത് പക്ഷെ ഞാനാണ് ദൈവം എന്നെ തൊഴു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ബുക്സ് ഒക്കെ നമ്മൾ പുറത്തുള്ളത് വായിക്കരുത് എന്ന് പറയുന്നത്. അതില് സർവധർമാൻ പരിത്യജ് മാമേകം ശരണം വ്രജ എന്നുണ്ട്. ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കാനായിട്ട് ഭഗവാൻ പറയുന്ന ഒരു ഇതില് അപ്പം ആ സമയത്ത് ഇങ്ങനെയുള്ള ഗുരുക്കന്മാരൊക്കെ എന്താ ചെയ്യുക, എൻ്റെ അടുത്ത് വന്ന് ശരണം പ്രാപിക്കുക എന്ന് വ്യാഖ്യാനിക്കും. അപ്പൊ നമ്മൾ റോങ് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഇവിടെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ച് മിസ്ഇന്റർപ്രറ്റ് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പം അന്ന് അവസാനം കൃഷ്ണൻ അത് ഡ്രസ്സൊക്കെ ഇട്ടു, എന്നിട്ട് പുറത്തേക്ക് പോയി കേശിയെ കണ്ടു. കൈ ഉള്ളിലേക്ക് കടത്തിയിട്ട്, വായ്ക്കുള്ളിലേക്ക് കടത്തിയിട്ട് അതിന്റെ ശ്വാസം നിർത്തിയിട്ട് അതിനെ കൊന്നു. അതുകൊണ്ടാണ് എന്റെയും ഡൗട്ട്സ് എല്ലാം തീർത്തു തരൂ എന്ന് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത്. കേശി നിശൂദന എന്ന് ചോദിക്കുന്നത്. മഹാബാഹുവായുള്ള കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായുള്ള ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ലാസ്റ്റ് ആണ് ത്യാഗം എന്താണ്, സന്യാസം എന്താണ്. ഓക്കെ, 18.2 പറയുന്നു. ശ്രീ ഭഗവാൻ വാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുത്യാഗം വിചക്ഷണ. ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. വിദ്വാൻമാരാണ് പറയുന്നത്, കൃഷ്ണൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല. ഭൗതിക വാഞ്ചകൾക്ക്, നമ്മുടെ ഡേ ടു ഡേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഡിസയേഴ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്നാണ് എല്ലാവരും പറയുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലത്തെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പം സർവകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത്, ഭൗതിക മെറ്റീരിയൽ ഡിസയേഴ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത്, എന്നിട്ട് കാഷായമൊക്കെ ഉപയോഗിച്ച് അവര് ഹിമാലയത്തിലോ എവിടെയെങ്കിലൊക്കെ പോകുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഇതിനു മുൻപ് ഇത് കേട്ടിട്ടുണ്ട്. നമ്മൾ ഇതിനു മുൻപും ഭഗവാൻ സന്യാസത്തെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ശ്ലോകം 3, എല്ലാ കാമ്യ കർമ്മങ്ങളും ദോഷകരങ്ങളായതയാൽ ത്യജിക്കണമെന്ന ബുദ്ധിമാന്മാർ ചിലർ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് നമ്മൾ ത്യജിക്കരുതാത്തത്? യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഹേ ഭരതശ്രേഷ്ഠ, ഇനി ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ഒപ്പീനിയൻ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ ടൈഗർ എന്ന് വിളിച്ചിരിക്കുന്നത്. അത്രയും പവേഴ്സ് ഉള്ള അർജുനനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടൈഗർ എന്ന് വിളിച്ചിരിക്കുന്നത്. ത്യാഗം 3 വിധമാണ്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നത് ആണ് ഇവ 3. എന്തൊക്കെയാണ്? യജ്ഞം, ദാനം, തപസ്. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. യജ്ഞം ചെയ്താലും അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കരുത്, ദാനം ചെയ്താലും ആഗ്രഹിക്കരുത്, തപസ് ചെയ്താലും ആഗ്രഹിക്കരുത്. ഭോക്താരം യജ്ഞ തപസ്സാം, ഭഗവാനാണ് അതിന്റെയൊക്കെ ഭോക്താവ് എന്നുള്ളത് നമ്മൾ ഓർമ്മ വയ്ക്കണം. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായമായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ആസക്തിയോ ഫലോദ്ദേശമോ ഒന്നും കൂടാതെ നമ്മള് ഡ്യൂട്ടി എന്ന നിലയിൽ നമ്മൾ ചെയ്യുക. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നിയത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നോർമൽ ആയിട്ടുള്ള ലൈഫിൽ നമ്മൾക്കുള്ള ഡ്യൂട്ടീസ്, അച്ഛനമ്മമാരെ നോക്കുക, നമ്മളുടെ സ്പൗസ്, കുട്ടികളെ നമ്മൾ നോക്കുക, സിബ്ലിങ്സ് എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുക, ഗ്രാമദേവത, ഇഷ്ടദേവത, കുലദേവത, സർപ്പദൈവങ്ങൾ, അതുപോലെയുള്ളതിനെല്ലാം, പിതൃക്കള്, പിന്നെ പെറ്റ്സ്, അതുപോലെയുള്ളതും പെറ്റ്സ് അല്ലാതെ നമ്മളുടെ പറമ്പിലൊക്കെ വരുന്ന പക്ഷിമൃഗാദികളും എല്ലാം ഗൃഹസ്ഥാശ്രമിയുടെ ഡ്യൂട്ടിയിൽ പെടും. ഇവരെല്ലാവരും ജീവിക്കുന്നത് ഈ ഗൃഹസ്ഥാശ്രമിയുടെ ആശ്രയിച്ചിട്ടാണ്.
അതുകൊണ്ടാണ് പൗരുഷം നൃഷു എന്ന് പറഞ്ഞ് നരന് പൗരുഷം കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനാണ്, വളരെയധികം സന്തോഷത്തോടുകൂടി തന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള വിശ്വാസത്തിൽ, അറ്റാച്ച്മെന്റ് കൂടാതെ നമ്മളുടെ ഡ്യൂട്ടി ചെയ്യുക. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഞാനാണ് ഒക്കെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളുടെ ഫോൾസ് ഈഗോയൊക്കെ വർക്കൗട്ട് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് തമോ ഗുണത്തിൽ പെടും. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ച് ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത്. ചിലവരൊക്കെ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ട് എന്ന് കണ്ടാൽ തന്നെ നാടുവിടും. അതൊക്കെ രാജസമായിട്ടുള്ളതാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗമല്ല. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. ഭൗതിക സംഗ്രഹിതനായും ഇരിക്കുന്നു എങ്കിൽ പോലും, നമ്മളെ മെറ്റീരിയൽ വേൾഡിലാണെങ്കിൽ പോലും ഫലമുദ്ദേശിക്കാതെയും ഇതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് ആ ഒരു ബോധത്തോടുകൂടി ഞാൻ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് സാത്വികമാണ്. നമ്മളിപ്പോ ത്യാഗത്തിന്റെ കാര്യമാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. തമോ ഗുണമുള്ള ത്യാഗം എന്താണ്, രജോ ഗുണം സത്വഗുണത്തിലുള്ള ത്യാഗം എന്താണ്. ഇനി 18.12 പറയുന്നു, താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അന്ന കർമാണി ലിംപന്തി, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഈ വക കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ അതിനും ഉയരത്തിലാണ്. അതുകൊണ്ട് എന്താണ്, നമ്മളും അതുപോലെ തന്നെ ഭഗവാനെ പറ്റിയുള്ള, എൻ്റെ ഹൃദയത്തിനുള്ളിലിരിക്കുന്നു ഭഗവാനും അതേപോലെ തന്നെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശവുമാണ് എൻ്റെ ആത്മാവ്. ഞാൻ എന്ന് പറയുന്നത്, എൻ്റെ ബോഡി എന്നൊക്കെ പറയുന്നത് ഞാൻ എന്നത്, അതുകൊണ്ട് എൻ്റെ ബോഡിയാണ് ഞാനെങ്കിൽ എൻ്റെ എന്ന് നമ്മൾ പറയും ഉള്ളിലിരിക്കുന്ന ആത്മാവിന്. ആത്മാവാണ് ഞാൻ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനെയൊക്കെ എൻ്റെ എന്ന് പറയുന്നത്. പക്ഷെ അതില് ഫോൾസ് ഈഗോ ബാധിക്കാതെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ എൻ്റെ ഹൃദയത്തിനുള്ളിൽ എന്ന് വിചാരിച്ച് ആ റിലേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോയാൽ അയാൾക്ക് സുഖദുഃഖങ്ങൾക്ക്, സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖങ്ങൾക്ക് ഇടവരുന്നില്ല. നമുക്ക് ഭഗവാനോടുള്ള സറണ്ടർ കൊണ്ട് ഭഗവാൻ വേഗം നമ്മളെ മുക്തിയിലേക്ക് കൊണ്ടുപോകും. 23ാമത്തെ ശ്ലോകം പറയുന്നു, അനാസക്തമായി. ഇനി എന്താണ് കർമ്മം എന്നുള്ളത്? ഇത് നമ്മൾ എന്ത് പറഞ്ഞു, ത്യാഗം. ഇനി നമ്മളെ കർമ്മം എന്താണ്, സാത്വികം രാജസം താമസം. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. അനാസക്തമായും ഡിറ്റാച്ച്മെന്റോടുകൂടി രാഗദ്വേഷരഹിതമായും, അതിലേക്ക് നമ്മൾക്ക് യാതൊന്നും അതിൽ നമ്മള് ഫീലിങ്സ് ഒന്നും നമുക്ക് പാടില്ല. ചെയ്യുക ഡ്യൂട്ടി എന്ന് വിചാരിച്ചിട്ട് ഫലാസക്തി കൂടാതെയും ഞാൻ ചെയ്യുന്നു, ബാക്കിയൊക്കെ ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിച്ച് ചെയ്യുന്നു. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഭഗവാനെ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ മലയാളത്തില് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. ഫലം കംപ്ലീറ്റ് ദൈവം പാതിയിലേക്കാണ് പോവുക. നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുക. നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. കൺട്രോൾഡ് മനസ്സോടുകൂടി ചെയ്യുക. എല്ലാത്തിനും നമ്മൾക്ക് സെൽഫ് കൺട്രോൾ വേണം. അല്ലാതെ ഫുള്ളസ്റ്റ് ആയിട്ട് ജീവിക്കുകയല്ല നമ്മൾ ചെയ്യുക. എല്ലാ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള നിയന്ത്രിതമായ രീതിയിൽ നമ്മൾ ചെയ്യുക. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ, ഇപ്പൊ നമ്മൾക്ക് പുത്രകാമേഷ്ടി അതുപോലെയുള്ളത്, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മിഥ്യാഹംഭാവം കൊണ്ടോ, എന്തെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പൈസ ഉണ്ട് അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ വഴിപാട് നടത്തിയാൽ എൻ്റെ പേര് വരും, എല്ലായിടത്തും പേര് എഴുതി വെക്കും, എല്ലാ അമ്പലങ്ങളിൽ പോയാലും നമ്മൾ കാണാം, ഈവൻ ഭണ്ഡാരപ്പെട്ടി ഉണ്ടാക്കി കൊടുത്താൽ പോലും അതിൽ വരെ പേര് എഴുതും. ഇതൊക്കെയാണ് രാജസമായ കർമ്മം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ഓഡിറ്റോറിയം പണിത് കൊടുത്തു, അല്ലെങ്കിൽ അമ്പലത്തിൽ എന്തെങ്കിലും ഒരു പില്ലറിന് പൈസ കൊടുത്തു, ഫ്ലോർ ചെയ്യാൻ പൈസ കൊടുത്തു, എന്നിട്ട് അതിൽ എഴുതി വെക്കും പേര്. ഇതൊക്കെയാണ് രാജസമായ കർമ്മം. നമ്മൾ അതിൽ ചെയ്യുക, നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുക, അല്ലാതെ പേരിന് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. സമൂഹ വിവാഹം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് പൊസിഷന് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ചെയ്യും. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. ചെയ്യുന്ന ഡ്യൂട്ടി, ആർക്ക് എന്ത് ഉപദ്രവം ഉണ്ടായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യും. ദ്രോഹഭാവം ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ താമസമാണ്. നമ്മൾക്ക് തന്നെ ഇതൊക്കെ മനസ്സിലാകും, നമ്മളൊക്കെ ഏത് സ്ഥിതിയിലാണുള്ളത്, എന്താണ് നമ്മളുടെ മനസ്സ് എന്നുള്ളത്. ഓക്കെ, അതൊക്കെ തന്നെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ തന്നെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യുക. ഭഗവത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പുതിയ മനുഷ്യനാണ്, പുതിയ ആളാണ്. നമ്മള്
എല്ലാം ഭഗവാന്റെയാണ് എന്ന് വിശ്വസിച്ച് നമ്മൾ നല്ല രീതിയിൽ നമ്മള് കൂടെയുള്ളവർക്കും ഹാപ്പിനെസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ശ്ലോകം 30 പറയുന്നു, കുന്തിപുത്ര ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടുന്നതും ഭയപ്പെടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്ന് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ആദ്യം ത്യാഗം പറഞ്ഞു, പിന്നെ കർമ്മം പറഞ്ഞു, ഇപ്പോ ബുദ്ധി പറയുന്നു. ചെയ്യേണ്ടതാത്തത് എന്ത്, ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ നന്നായിട്ട് അറിയാവുന്നത് എന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ തന്നെ ചെറുതായിരിക്കുമ്പോ തന്നെ ഓരോന്ന് പഠിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്താണ് നമ്മൾ ഭയപ്പെടേണ്ടത് എന്നൊക്കെ പറയുന്നതൊക്കെ അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ന് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസ ബുദ്ധി. എന്താണ് എന്നൊന്നും അറിയില്ല. രാവണനെ പോലെയൊക്കെ എന്തും ചെയ്യും. രാവണനൊക്കെ നല്ല ബ്രാഹ്മണൻ ഉണ്ടായതാണ്. വിശ്രവസ് എന്ന് പറഞ്ഞ മഹർഷിക്കുണ്ടായ മകനാണ്. എന്നിട്ട് കൂടി എന്താ ചെയ്തത്, എല്ലാ അറിവുമുണ്ട്. ശരിക്കും രാമചന്ദ്രന്റെയും ആ യുദ്ധമുണ്ടല്ലോ, ലങ്കയിലുള്ള രാമരാവണ യുദ്ധത്തിന് വേണ്ടിയിട്ട് പുരോഹിതനായിട്ട് രാമചന്ദ്രൻ ആരെയെ വിളിച്ചുകൊണ്ട് വന്നത്, രാവണനെയാണ് വിളിച്ചുകൊണ്ട് വന്നത് പുരോഹിതനായിട്ട്. എന്നിട്ട് പുരോഹിതന്റെ അടുത്ത് സമയം നോക്കി, ഈ യുദ്ധം ചെയ്യാനുള്ള സമയം നോക്കി. ആ സമയത്ത് രാവണൻ വളരെ ഡീസന്റ് ആയിട്ട് എഴുതി കൊടുത്തു, മുഹൂർത്തം ഏതാണ്, എന്താണ് ശത്രുവിനെ കൊല്ലേണ്ട മുഹൂർത്തം. രാവണൻ അത് ഓൾറെഡി മനസ്സിലായി, എന്റെ മരണമാണ് സംഭവിക്കാൻ പോകുന്നത്, ആരാണ് മരിക്കുക ഒക്കെ മനസ്സിലായി. പക്ഷേ ലാസ്റ്റ് മൊമെന്റിലും രാവണൻ എന്ത് പറഞ്ഞിട്ടാ മരിച്ചത്, രാമ എന്ന് വിളിച്ചിട്ടാണ് മരിച്ചത്. രാവണൻ അത് അറിയാമായിരുന്നു, പുരോഹിതനായിരുന്നു രാവണൻ. പക്ഷെ എന്താണ് ചെയ്യേണ്ടത് ചില സമയത്ത് ബിവിൽഡേർഡ് ആവുന്ന മനസ്സാണ് രാജസം എന്ന് പറയുന്നത്. അതാണ് ബുദ്ധി, രാജസ ബുദ്ധി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും എന്ന് വെച്ചാൽ ചില ഹിറ്റ്ലറിന്റെ ഒക്കെ വേൾഡ് വാറിന്റെ ഒക്കെ സമയത്ത് ചിലവരൊക്കെ ഹിറ്റ്ലറിനെയാ തൊഴുതുകൊണ്ടിരുന്നത്, അയാൾ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെയുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സിനെ ഒക്കെ തൊഴുന്ന ആൾക്കാരാണ് താമസ ബുദ്ധിയുള്ളവര്. ധർമ്മത്തെ അധർമ്മമായും ഓർഡിനറി പീപ്പിളിനെ ഒക്കെ ചിലപ്പോ വളരെയധികം വലിയ പൊസിഷനാണ് എന്നൊക്കെ വിശ്വസിപ്പിച്ച് പേരൊക്കെ എടുത്ത് പറഞ്ഞ് നമ്മൾക്ക് അറിയാം. പൊളിറ്റീഷ്യൻസിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. എന്താണ് രാജസമായ ബുദ്ധി, താമസ ബുദ്ധി, സാത്വികമായിട്ടുള്ള ബുദ്ധി, ഇതൊക്കെയാണ് ഇന്ന് സമ്മറിയാണ് നമ്മുടെ ഇത്. എന്താണ് ഭഗവത്ഗീതയുടെ സമ്മറി. 54th ശ്ലോകം പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. ആരാണ് എന്റെ ഭക്തിയിൽ എപ്പോഴും ഒഴുകിയിരിക്കുന്നത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ, ഈ ആധ്യാത്മികാവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. ന ശോചതി ന കാംക്ഷതി, വിഷമിക്കുന്നുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. സമ സർവേഷു ഭൂതേഷു, എല്ലാവരിലും അയാൾക്ക് സമമായിട്ടുള്ള ബുദ്ധിയാണ്. അങ്ങനെയുള്ള ആൾക്ക് മദ്ഭക്തിം ലഭതേ പരാം, അങ്ങനെയുള്ള ആൾക്ക് എന്റെ ഭക്തി ഉണ്ടാവും. അതുപോലെയുള്ള ഭക്തി സേവനത്തിൽ മുഴുകുകയും ചെയ്യും. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഓക്കെ, ഇത്രയും മനസ്സിലായോ? ഇനിയും ഭഗവാൻ പറയുന്നു ഭക്തിയുടെ കാര്യം. 18.55 പറയുന്നു, ഭക്തിയാമാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ തിഷ്ഠത്തെ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാൻ എന്ന പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ വേൾഡിലേക്ക് എൻട്രി ഉള്ളൂ. നമ്മളുടെ ഇത് ഭക്തി ചെയ്യുന്നത് കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഗോലോക പ്രാപ്തി ഉണ്ടാവുള്ളൂ. ഇതിൽ കാണിച്ചിരിക്കുന്നത് ഗജേന്ദ്ര മോക്ഷമാണ്. അഗസ്ത്യ മഹർഷിയുടെ ശാപം മൂലം ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് ഗജേന്ദ്രനായി മാറി. സമാധിയിലിരിക്കുന്ന ഇന്ദ്രദ്യുമ്നനെ അഗസ്ത്യ മഹർഷി പറഞ്ഞു, സമാധിയിൽ ആനയെ പോലെ ഇരിക്കുന്ന നീ ആനയായി മാറട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അതുപോലെ തന്നെ ഹൂഹു എന്ന ഗന്ധർവൻ എല്ലാ മഹർഷിമാരുടെയും ഡ്രസ്സ് എടുത്ത് പിടിച്ച് വലിക്കുമായിരുന്നു, കാലൊക്കെ പിടിച്ച് വലിക്കുമായിരുന്നു. അപ്പൊ അവരെ ശാപം കൊടുത്തു, മുതലയെ പോലെ പ്രവർത്തിക്കുന്ന നീ മുതലയാകട്ടെ എന്ന് പറഞ്ഞു. അവസാനം ത്രികൂട പർവ്വതത്തിന്റെ താഴ്വരയിൽ മതിച്ച് നടന്നുകൊണ്ടിരുന്ന ആന, പിടിയാനകൾ ഉണ്ടായിരുന്നു, കുട്ടികൾ ഉണ്ടായിരുന്നു, എല്ലാവരുടെയും കൂടെ മതിച്ച് നടന്ന ആന പ്രാരബ്ധം കൊണ്ട് ഈ വെള്ളത്തിൽ ഇറങ്ങാൻ ഇടയായി. ഒരു ദിവസം
പിടിയാനകളൊക്കെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചുപോയി. ആരുമില്ലാണ്ടായി. ഗജേന്ദ്രനെ മനസ്സിലായി ഇനി ആരുമില്ല എനിക്ക്. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുക ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. പൂർവ്വജന്മ സ്മരണയൊക്കെ ആയിട്ട് ഗജേന്ദ്രൻ അവിടെ നിന്ന് തൊഴാൻ തുടങ്ങി. മൂക്കോളം മുങ്ങി. പിന്നെ ശ്വാസം കിട്ടാണ്ടായപ്പോഴേക്കും ഭഗവാൻ എന്ത് ചെയ്തു? അത്രത്തോളം പ്രാരബ്ധം ഗജേന്ദ്രൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ വെയിറ്റ് ചെയ്തത്. ഭഗവാനൊക്കെ വെയിറ്റ് ചെയ്ത് സമയമാകുമ്പോൾ മാത്രമേ നമുക്ക് എന്താന്ന് വെച്ചാൽ അത് തരുള്ളൂ. അപ്പം മൂക്കോളം മുങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ സമയത്താണ് നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞ് ഭഗവാനെ തൊഴുതത്. ബാക്കിയുള്ള ദേവന്മാർ ആരും വന്ന് സഹായിച്ചില്ല. എന്താണ് ഗജേന്ദ്രൻ ചെയ്തത്? ഭഗവാനെ കണ്ടപ്പോഴേക്കും ഗരുഡന്റെ പുറത്ത് ഭഗവാൻ ഓടി വന്നു. എന്നിട്ട് വെള്ളത്തിലുണ്ടായിരുന്ന ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാനെ നേരെ നീട്ടിയിട്ട് എന്ത് പ്രാർത്ഥിച്ചു? നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞു. ആ ഒരു അന്തേ നാരായണ സ്മൃതി എന്ന് പറയുന്നത് മാത്രമല്ല, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മന്മനാഭവ മദ്ഭക്തവും മദ്യാജീമാം നമസ്കുരു. ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ നമസ്കരിക്കുക. ഇതെല്ലാം ഗജേന്ദ്രൻ ലാസ്റ്റ് മൊമെന്റിൽ ചെയ്തു. എന്നിട്ട് പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്തിയ പ്രയച്ചതി എന്ന് പറഞ്ഞതും ഗജേന്ദ്രൻ ചെയ്തു. പുഷ്പമുണ്ടായിരുന്നു അവിടെ വെള്ളത്തില്. ആർക്കാണ് ആ മരണസമയത്ത് ഇത്രത്തോളം വേദന സഹിച്ച് 1000 വർഷങ്ങളോളം വെള്ളത്തിൽ കിടന്ന ഗജേന്ദ്രൻ ആ മൊമെന്റിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറയുന്നത്? എന്നിട്ട് കൂടി ആ മനസംയമനം വിടാതെ പുഷ്പം എടുത്തിട്ട് ഭഗവാന്റെ നേരെ സമർപ്പിച്ചു. ഇത്രയും ചെയ്തത് കൊണ്ട് ഭഗവാൻ എന്താ ചെയ്തത്? രൂപം കൊടുത്തു. സ്വന്തം രൂപം കൊടുത്തിട്ട് വിമാനത്തിൽ കയറ്റിയിട്ട് ഭഗവാനെ ഗജേന്ദ്രനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഇതാണ് ലാസ്റ്റ് മൊമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന യാത്രയാണ്. എത്ര ജന്മങ്ങളാണ് എടുക്കുക നമുക്കറിയില്ല. മാക്സിമം ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് നേടാൻ കഴിയൂ. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, മമ ജന്മനീശ്വരെ, എത്രയോ ജന്മം എടുത്താലും ഭക്തി മാത്രം മതി, നിന്റെ കാൽക്കലുള്ള ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേണം നമ്മളുടെ മനസ്സിലും എപ്പോഴും ഭക്തിയാണ് നമുക്ക് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. സർവകർമാണ്യപി സദാ കുർബാണോ മദ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പരമവ്യയം. ആരാണ് ഭഗവാന്റെ പരമപദം പ്രാപിക്കുന്നത്? ശാശ്വതമായിട്ടുള്ളത്. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും നമ്മളുടെ ഡേ ടു ഡേ ഡ്യൂട്ടീസിലാണെങ്കിലും എന്നെ മാത്രം ആശ്രയിക്കുന്ന, എന്തു ചെയ്താലും കൃഷ്ണാർപ്പണം ചെയ്ത് ചെയ്യുന്ന ആള് എന്റെ വിശുദ്ധ ഭക്തൻ. എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും, പിന്നെ വേറെ എന്താ നമുക്ക് വേണ്ടത്? സംരക്ഷണവും ഭഗവാൻ ഓഫർ ചെയ്തിരിക്കുന്നു. അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ആ ധാമത്തിൽ പോയാൽ എന്ത് നമ്മൾ കണ്ടു? തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഭാസയതേ സൂര്യോ നശാങ്കോ ന പാവക യദ്വാന നിവർത്തന്തി തദ്ധാമ പരമം മമ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി നമ്മളെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടുണ്ട് ഭഗവാൻ. ഭഗവാന്റെ ധാമത്തിന്റെ ബ്യൂട്ടി പറഞ്ഞിട്ട് എന്തു തന്നെ ചെയ്താലും കൃഷ്ണാർപ്പണം ആശ്രയിക്കുന്ന ഭക്തനെ കാരുണ്യത്താലും സംരക്ഷണത്താലും ഭഗവാൻ സംരക്ഷണവും ഓഫർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സേഫാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ ലക്കിയാണ്. നമ്മള് ഭഗവാന്റെ സംരക്ഷണത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ഭക്തി എന്ന് പറയുന്നത് മാത്രം മതി മനസ്സിൽ. ഭഗവാനെ തന്നെ ധ്യാനിക്കുക. ഏതു നേരവും മന്മനാ ഭഗവത് ഭക്തോ മത്യാജീമാം നമസ്കുരു. അതിന്ന് നമ്മൾ പിന്നെയും കേൾക്കും. വളരെ സ്വീറ്റ് ആയിട്ടുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശ്ലോകമാണ് 18.58. മച്ചിത്ത് സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി. എന്തു തന്നെ ഉണ്ടെങ്കിൽ തന്നെയും മച്ചിത്ത്, എന്നിൽ തന്നെ ചിത്തമുറപ്പിച്ചാൽ സർവദുർഗാണി, സർവ പ്രതിബന്ധങ്ങളെയും മത്പ്രസാദ തരിഷ്യസി, എന്റെ പ്രസാദം കൊണ്ട് നിനക്ക് അതിജീവിക്കാൻ കഴിയും. ആർക്കും? ഭക്തർക്ക്. എന്താണ് ഭഗവാൻ തരുന്നത്? പൂർണ്ണ സംരക്ഷണം. മച്ചിത്ത്, എന്നിൽ തന്നെ മനസ്സ് വയ്ക്കുക. സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി. നമ്മൾ പറയും എന്തെല്ലാം ഉണ്ടെങ്കിലും മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് നമ്മൾ പറയും മലയാളത്തില്. അതാണ് ഭഗവാൻ പറയുന്നത്. എന്തെല്ലാം വന്നാലും നമ്മളുടെ പ്രാരബ്ധ കർമ്മം കൊണ്ടാണ് നമ്മൾക്ക് പ്രതിബന്ധങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള കർമ്മങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഭഗവാനെ എന്ന് വിളിച്ചാൽ തന്നെ എന്താ സംഭവിക്കുന്നത്? പഞ്ഞിമലയില് ജസ്റ്റ് ഒരു തീപ്പൊരി വീണത് പോലെ നമ്മുടെ പാപമൊക്കെ തീർന്ന് ഭഗവാൻ നമ്മളെ
ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ബദ്ധജീവിതത്തിന്റെ എന്ന് തന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇമ്മറ്റീരിയൽ വേൾഡിലെ ബോണ്ടേജിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. നമ്മള് ഭഗവാനെ ധ്യാനിക്കുമ്പോൾ എന്താണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഈ സംസാര സാഗരം എന്ന് പറയുന്നത് ഇത്രത്തോളം ക്ലേശകരമായിട്ടുള്ള ഏതു നേരവും നമ്മളുടെ മനസ്സ്, നമ്മൾ വിചാരിക്കും ഹാപ്പിയാണ് എന്ന് വിചാരിക്കും, പക്ഷേ നമ്മളുടെ മനസ്സിനുള്ളിൽ എപ്പോഴും തപ്പിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ വിചാരങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് വന്നാൽ പിന്നെ തപ്പിക്കും നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത്. ഈ സംസാര സാഗരം എന്ന് പറയുന്നത് പശുവിന്റെ കുളമ്പടിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അത്രയും ചെറുതാക്കിയിട്ട് ഭഗവാൻ നമുക്ക് തരും. എങ്ങനെയാണ് പശുവിന്റെ കുളമ്പടി വെള്ളം നമ്മൾ കടക്കുക? നമ്മൾ ജസ്റ്റ് ഒന്ന് ചാടിക്കടന്നാൽ മതി, ജസ്റ്റ് ഒന്ന് കുറച്ചേ ഉണ്ടാവുള്ളൂ അത് വെള്ളം. സംസാര സാഗരം എന്ന് പറയുന്നത് പശുക്കുളമ്പടിയില് ഇത്തിരി വെള്ളമായിട്ട് മാറും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാവട്ടെ നാശമാണ് ഫലം. അതുകൊണ്ടാണ് നമ്മൾ രാമചന്ദ്രന്റെ ഇതില് വനവാസത്തിന്റെ സമയത്ത് ആ ഗുഹൻ എന്ന് പറഞ്ഞ വഞ്ചിയിൽ കയറ്റിക്കൊണ്ടുപോകുന്ന വഞ്ചിക്കാരൻ എന്താ പറഞ്ഞത്? ഞാനും കടത്തു കടത്തുന്നവനാണ്, നീയും കടത്തു കടത്തുന്നവനാണ് എന്നാണ് വേർഡ് പറഞ്ഞത്. കേവട്ട് എന്ന് പറഞ്ഞത്. കേവട്ട് എന്ന് പറഞ്ഞാൽ കടത്തു കടത്തുന്നവൻ എന്നാണ് അർത്ഥം. എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? ഇയാള് അവിടെയുള്ള റിവർ, സരയു ആണെങ്കിലും ഏത് റിവർ ആണെങ്കിലും അത് കടത്തി വിടുന്ന ആളാണ് കേവട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഗുഹൻ എന്ന് പറയുന്ന ആ വഞ്ചിക്കാരന്റെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ സംസാര സാഗരത്തിൽ നിന്നും കടത്തുന്ന കേവട്ട് എന്നുള്ള വഞ്ചിക്കാരനാണ് ഭഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത് ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം വൃത്യാർത്ഥ്യഹം പ്രണതപാല ഭവാബ്ദിപോതം വന്ദേ മഹാപുരുഷത്തെ ചരണാരവിന്ദം. ഇതാണ് കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്ന ശ്ലോകമാണ്. എന്താണ്? ധ്യേയം സദാ, എപ്പോഴും ധ്യേയം ധ്യാനിച്ചു കൊണ്ടിരിക്കേണ്ടതാണ് നമ്മള്. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം, പരിഭവങ്ങളൊക്കെ തീർത്ത് അഭീഷ്ടദോഹം, നമ്മൾക്ക് അഭീഷ്ടങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തരുന്നവനായിട്ടുള്ള ഭഗവാനെ ധ്യേയം സദാ. ധ്യേയം സദാ പരിഭവഗ്നം അഭീഷ്ടദോഹം. ദോഹം എന്ന് പറഞ്ഞാൽ തരുന്നവൻ. തീർത്ഥാസ്പദം, തീർത്ഥാസ്പദം എന്താണ്? യമുനയാണെങ്കിലും ഗംഗയാണെങ്കിലും തീർത്ഥങ്ങളൊക്കെ എന്ത് എന്നെ അനുസരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്? ഭഗവാന്റെ കാലടികൾ കഴുകിയ വെള്ളമാണ് ഗംഗ എന്ന് പറയുന്നതും യമുന എന്ന് പറയുന്നത് ഭഗവാന്റെ പട്ടമഹിഷിയാണ്. എന്തിനും തീർത്ഥങ്ങൾക്ക് ആസ്പദമായിട്ടുള്ളത് ഭഗവാൻ തന്നെ. ശിവവിരിഞ്ചിനുതം ശരണ്യം, ശിവനാണെങ്കിലും ബ്രഹ്മാവാണെങ്കിലും ശരണം പ്രാപിക്കുന്ന ഭഗവാനെ ധ്യാനിക്കുക. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം വൃത്യാർത്ഥിഹം പ്രണതപാല ഭവാബ്ദിപോതം. വൃത്യാർത്ഥിഹം, വൃത്യർക്കുള്ള എന്ത് ആർത്തിയാണെങ്കിലും എന്താഗ്രഹങ്ങളാണെങ്കിലും തീർത്തു തരുന്നവനും. വൃത്യാർത്ഥിഹം പ്രണതപാല, ആരാണോ തൊഴുന്നത് അവർക്ക് ഭവാബ്ദിപോതം, ഭവാബ്ദിയെ കടക്കുന്നതിനുള്ള പോതം, കപ്പലായിട്ട് ഉള്ളവനെ ധ്യാനിക്കുക. വന്ദേ മഹാപുരുഷത്തെ ശരണാരവിന്ദം, അങ്ങനെയുള്ള മഹാപുരുഷനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതത്തില് ശ്ലോകം പറയുന്നത്. അതുകൊണ്ടാണ് കപ്പലാണ് നമ്മൾക്ക് ഭഗവാൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഗുഹൻ എന്ന് പറഞ്ഞ കേവട്ട് പറഞ്ഞത്, ഞാനും കടത്തുകാരൻ നീയും കടത്തുകാരനാണ് എന്ന് പറഞ്ഞത്. അപ്പം മച്ചിത്ത് സർവദുർഗാണി വസ്പ്രസാദ തരിഷ്യസി, ആരാണോ എന്നെ ധ്യാനിക്കുന്നത് അവരെ ഞാൻ സകല ഇതിൽ നിന്നും മത്പ്രസാദ തരിഷ്യസി, എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും ഞാൻ ഇത് രക്ഷിക്കും. ഇതിലെ കാണിച്ചിരിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജഗായി മതയുടെ സ്റ്റോറിയാണ്. നിത്യാനന്ദ പ്രഭുവിനെ ഇഷ്ടികയൊക്കെ എറിഞ്ഞതാണ്. വളരെ മോശമായിട്ടുള്ള ബംഗാളിലുള്ള കൽക്കട്ടയിലുള്ള 2 ബ്രദേഴ്സ് വളരെ മോശമായിട്ട് പെരുമാറുന്നവര് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് ചക്രമെടുത്തു അവരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ ബലദേവ സ്വാമികളുടെ ബലരാമന്റെ അവതാരമായ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, വേണ്ട, നമ്മൾക്കിപ്പോ കൊല്ലല്ല വേണ്ടത്, നാമസ്മരണയാണ് എന്ന് പറഞ്ഞ് അവസാനം അവര് ട്രാൻസ്ഫോംഡ് ആയിട്ട് ഇവരുടെ അസിസ്റ്റൻസ് ആയി മാറി. ഇതാണ് ഇതിലെ സ്റ്റോറി. അപ്പം മച്ചിത്ത് സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി, എപ്പോഴും മനസ്സിൽ വേണ്ടതാണ് നമ്മൾക്ക് എന്താണ്? ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം വൃത്യാർത്ഥിഹം പ്രണതപാല ഭവാബ്ദിപോതം വന്ദേ മഹാപുരുഷത്തെ ചരണാരവിന്ദം. കലിയുഗത്തിലെ നമ്മളുടെ പ്രാർത്ഥനയാണ് അത്. കലിയുഗത്തിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചതിന് ആൻസർ ആയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണ് ഉദ്ധവർക്ക്. 18.61 പറയുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ശ്ലോകവും
ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഈശ്വര സർവഭൂതാനം എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തെ ഹൃദയത്തിനുള്ളില് അർജുന തിഷ്ഠതി ഇരിക്കുന്നു. ഭൗതിക ശക്തിയാൽ എന്താ ചെയ്യുന്നത്? ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതല്ലെങ്കിൽ നമ്മള് ജയൻ വീലിൽ എന്ന പോലെ ഈ ഇതില് കിടന്ന് നമ്മള് കറങ്ങിക്കൊണ്ടിരിക്കും. ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ കറങ്ങിക്കൊണ്ടിരിക്കും. ആ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്ന് എപ്പോഴെങ്കിലും നമ്മൾക്ക് വിടുതൽ വേണ്ടേ? അതിനാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ആരേത് രീതിയിലായിരിക്കണം ജീവിക്കുന്നത് ഭഗവാന് നന്നായിട്ട് അറിയാം. ആരുടെ മനസ്സാണ് എന്നിൽ സറണ്ടർ ആയിരിക്കുന്നത് അതും ഭഗവാന് നന്നായിട്ട് അറിയാം. ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചർ എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ അംശമാണ് ഈശ്വരനായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ആനയാണെങ്കിലും ആനപ്പാപ്പാനാണെങ്കിലും ബ്രാഹ്മണനാണെങ്കിലും നായക്കുട്ടിയാണെങ്കിലും പശുവാണെങ്കിലും ആരിലും സ്ഥിതി ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആള് വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ രവിഹസ്തിനി സുനി ശൈവ സ്വഭാഗേജ് പണ്ഡിത സമദർശന. ഇതാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ്. 5th ലെസൺ 18th ശ്ലോകത്തിൽ നമ്മൾ കണ്ടതാണ് ഈ പിക്ചർ. എല്ലാവരിലും കുടികൊള്ളുന്നത് സെയിം ഭഗവാനാണ്. സെയിം തന്നെ പവേഴ്സ് ആണ് എല്ലാവരിലും ഭഗവാൻ നിക്ഷേപിച്ചിട്ടുള്ളത്. തമേവ ശരണം ഗച്ഛ 62nd ശ്ലോക പറയുന്നു. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, തമേവ ശരണം ഗച്ഛ, അവനെ മാത്രം നീ ശരണം പ്രാപിക്കൂ ഭാരത. ആത്മാർപ്പണം ചെയ്യൂ. ആത്മാവും നമ്മുടെ ശരീരവും നമ്മുടെ കർമ്മം ഭൂമിയായിട്ടുള്ള നമ്മുടെ ക്ഷേത്രമായിട്ടുള്ള ശരീരം അർപ്പണം ചെയ്യൂ അവിടുത്തെ പ്രസാദം കൊണ്ട്. തത്പ്രസാദാത് പരാം ശാന്തിം, എന്താണ് പ്രസാദം കൊണ്ട് ലഭിക്കുന്നത്? പരാം ശാന്തിം സ്ഥാനം പ്രാപ്തി ശാശ്വതം, ശാന്തി ഉണ്ടാകും, ശാശ്വതമായ സ്ഥാനവും നീ പ്രാപിക്കും. ശാശ്വതമായ പരമപദം നീ പ്രാപിക്കും. ശ്ലോകങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകും ഏകദേശം അതെന്താ മീൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകും. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത, ഏതു രീതിയിലും എല്ലാ രീതിയിലും നീ തമേവ ശരണം ഗച്ഛ, ശരണം പ്രാപിക്കൂ, ആത്മാർപ്പണം ചെയ്യൂ. തത് പ്രസാദാത് പരാം ശാന്തിം, ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് ശാന്തി ലഭിക്കും, സ്ഥാനവും കിട്ടും, ശാശ്വതമായിട്ടുള്ള സ്ഥാനവും. രുദ്രപ്രതാപൻ എന്ന് പറഞ്ഞ പ്രതാപരുദ്രൻ എന്ന് പറഞ്ഞ രാജാവിന്റെ സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ട്. പുരിയില് ആ രാജാവ് ചൂലെടുത്തിട്ട് അടിച്ചു വാരുന്നതാണ് രഥയാത്രയുടെ സമയത്ത്. അത്രത്തോളം സമർപ്പണമാണ് നമുക്ക് വേണ്ടത്. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. എന്തും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതെല്ലാം മെറ്റീരിയൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലല്ല നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക, നമ്മളത് സ്പിരിച്വൽ ആയിട്ടുള്ളതിലാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഇനി ഭഗവാൻ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി ഇത്രയും പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് തന്നെ ഭഗവാൻ അത് കൺക്ലൂഡ് ചെയ്യുന്നു. ഇത്രയും ഞാൻ പറഞ്ഞു, ഇനി നിനക്ക് ഇഷ്ടമുള്ളത് നിനക്ക് ചെയ്യാം. 18.3 പറയുന്നു. ഇങ്ങനെ ഫസ്റ്റ് പിക്ചറിലുള്ള അർജുനൻ നെക്സ്റ്റ് പിക്ചറിലുള്ളത് പോലെ തന്നെ മാറി. ഇതേ ജ്ഞാനമാഖ്യാതം, ഇത്രയും രഹസ്യമായ ജ്ഞാനം, ഗുഹ്യതരമായ തീർത്തും സീക്രട്ട് ആയിട്ടുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ളതാണ് ഞാൻ ഇത്ര നേരം. ഇതെല്ലാം ഒന്ന് ആലോചിച്ചിട്ട് സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ യഥേച്ഛസി, ഇച്ഛ കൊണ്ട് നിനക്ക് എന്താണ് തോന്നുന്നത് തഥാകുരു, അത് ചെയ്യുക. ഓക്കെ, നീയൊക്കെ ചെയ്യുക പ്ലീസ്. മനസ്സിലായോ ഈ ശ്ലോകം? ഇതിന്റെ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരമായ, ഇത്രയും നേരം ഞാൻ സീക്രട്ട് ആയിട്ടുള്ള വളരെയധികം ഗുഹ്യമായിട്ടുള്ള ജ്ഞാനമാണ് നിനക്ക് പറഞ്ഞു തന്നത്. വിമൃശേന, നന്നായിട്ടൊന്ന് ആലോചിക്കൂ. യഥേച്ഛസി തഥാകുരു, ഈ ആലോചിച്ചതിന് ശേഷം എന്താണ് നിനക്ക് ഹിതം എന്ന് തോന്നുന്നു അത് ചെയ്യുക. അർജുനൻ എഴുന്നേറ്റ് കഴിഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും അർജുനൻ ഫ്രഷ് ആയി. മനസ്സിൽ നിന്ന് മോഹമായി ഒക്കെ മാറിയിട്ട് ദൗർബല്യമൊക്കെ മാറി അർജുനൻ ഫ്രഷ് ആയി. രാധേ ഗോവിന്ദ ടെമ്പിൾ മംഗളൂരിലെ ഡീറ്റീസ് ആണ്. 18.65 പറയുന്നു. നമ്മൾ കേട്ടതാണ് ഈ ശ്ലോകം. ജസ്റ്റ് ലാസ്റ്റ് ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. മന്മന ഭവമത് ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിനെ. ഭഗവാൻ സത്യം കൂടി ചെയ്യുന്നു. സത്യമാണ് അർജുന ഞാൻ പറയുന്നത്. പ്രതിജാനേ പ്രിയോസിനെ,
നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. പ്രതിജാനെ പ്രിയോസിനെ, ഇത് പറഞ്ഞു തരുന്നത് സത്യമാണ് ഞാൻ പറയുന്നത്. മന്മനാഭവമോ മധ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി, എന്റെ അടുത്തേക്ക് തന്നെ ഇത്രയും ചെയ്താൽ ഷുവറായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാം. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. മന്മനാഭവമോ മധ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി, എന്റെ അടുത്ത് തന്നെ തിരിച്ചു വരാം. സത്യം സത്യമാണ് അർജുന, പ്രതിജാനെ പ്രിയോസിനെ, നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് ഞാൻ ഇത് നിനക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, സർവധർമാൻ പരിത്യജ്, ലാസ്റ്റ് അതിന്റെ എല്ലാ സെൻസും ഉൾക്കൊള്ളുന്ന ഒരു ശ്ലോകമാണ്. എന്താണ് ഇതുവരെ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് നിനക്ക് ഒന്നും നീ തലയിലേക്ക് വെക്കണ്ട. നീ എന്താ ചെയ്യേണ്ടത്? 66 ശ്ലോക പറയുന്നു, സർവധർമാൻ പരിത്യജ്, ഇതുവരെ പറഞ്ഞതൊക്കെ നീ ത്യജിക്കുക. മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കുക. നീ ഒക്കെ മറന്നു കളയുക. ജസ്റ്റ് കൃഷ്ണനാണ് ഞാൻ നിന്റെ മുൻപിൽ നിൽക്കുന്നു, നീ എന്നെ വിശ്വസിക്കുക, നീ എന്നെ ശരണം പ്രാപിക്കുക. അഹം ത്വാം സർവപാപേഭ്യോ, എല്ലാ പാപത്തിൽ നിന്നും ഞാൻ നിന്നെ മോക്ഷയിഷ്യാമി, മോചിപ്പിക്കുന്നു. മാഷിച്ച് ഡോണ്ട് വറി, ഭഗവാൻ പറയുന്നു ഡോണ്ട് വറി, ഡോണ്ട് ബി സാഡ് എന്നൊക്കെ ഭഗവാൻ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സാഡ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും നമ്മളോട് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളുടെ അവസ്ഥ? ഇതാണ് ഭഗവാൻ ചെയ്യുന്നത്. എന്താ, സാന്ത്വനിപ്പിക്കുകയാണ് അർജുനനെ. എത്രത്തോളം മീനിങ് ഫുൾ ആയിട്ടുള്ള ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ് മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാഷിച്ച്, സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ. ഭയപ്പെടേണ്ട. നമ്മളുടെ ഫെയ്റ്റ് തന്നെ മാറിയില്ലേ? അപ്പോ നമ്മൾ എന്താണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്? എല്ലായ്പ്പോഴും നമ്മൾ ചെയ്തു കൂട്ടുന്നത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം പാപം ചെയ്തു കൂട്ടുന്നുണ്ട്. നമുക്ക് തന്നെ അറിയില്ല എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മൾക്ക് എന്താണ് പാപം ചെയ്യുന്നത് കൊണ്ട് നെക്സ്റ്റ് കിട്ടുക നമ്മൾക്ക് നരക ജീവിതമാണ്. പക്ഷെ ഭഗവാൻ എന്ത് പറയുന്നു? ഭഗവാൻ നമ്മുടെ ഫെയ്റ്റ് തന്നെ മാറാൻ വേണ്ടിയിട്ടുള്ള ശ്ലോകമാണ് ഭഗവാൻ പറയുന്നത്. അഡ്വൈസ് എന്താണ്? പാപത്തിൽ നിന്നും നിന്നെ മോചിപ്പിക്കാമെന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത് നരകത്തിലൊന്നും നമ്മൾ പോയി കിടക്കണം എന്ന് ഭഗവാന് ഒട്ടും ഇഷ്ടമില്ല. എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ശരണം പ്രാപിക്കുക. ഓക്കെ, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശ്ച, ഡോണ്ട് വറി. 68 ശ്ലോക പറയുന്നു, യൈദം പരമം ഗുഹ്യം, ഇത്രയും രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനത്തെ മത് ഭക്തേഷ്വഭിദാസ്യതി, ആരാണോ എന്റെ ഭക്തർക്ക് ഉപദേശിക്കുന്നത് ഭക്തിമയി പരാം കൃത്വ മാമേ വൈശ്യത്യ സംശയ, ശുദ്ധ ഭക്തിയുടെ സേവനമാണത്. നമ്മള് ഭഗവത്ഗീത ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവസാനമായ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇതിന് യാതൊരു സംശയവുമില്ല. യൈദം പരമം ഗുഹ്യം, ഇത് പരമ സീക്രട്ട് ആയിട്ടുള്ള ഈ ജ്ഞാനത്തെ മദ്ഭക്തേഷ്വഭിദാസ്യതി, ആരാണോ എന്റെ ഭക്തന് പറഞ്ഞു കൊടുക്കുന്നത്. ഭക്തിമയി പരാം കൃത്വ, ഇതാണ് ഏറ്റവും ഹയസ്റ്റ് ഭക്തി എന്ന് പറയുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്ന ജ്ഞാനം എന്റെ ഭക്തന് ഉപദേശിക്കുന്നതാണ് ഏറ്റവും ഭക്തിയുടെ ഹയസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ വർക്ക് എന്ന് പറയുന്നത്. മാമേ വൈശ്യത്യ സംശയ, അവൻ ഷുവറായിട്ടും എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്ന ടീച്ചേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ആരാണോ നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് അനുഗ്രഹമാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ. ഇനിയും ശ്ലോകമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നത് എനിക്ക് ഇതിനേക്കാളും പ്രിയപ്പെട്ട ഒരാളില്ല എന്ന് പറയുന്നത്. 69th ശ്ലോക പറയുന്നു, നതസ്മാൻ മനുഷ്യേഷു, ഇങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ, ഈ സർവീസ് ചെയ്യുന്ന ഒരാളെക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് കശ്ചിന്മേ പ്രിയകൃതമഹ, ഇതിനേക്കാളും പ്രിയപ്പെട്ടവനായിട്ട് എനിക്ക് ഈ ലോകത്തിൽ വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഭവിതാ നച്ചമേ തസ്മ, ഇങ്ങനെ ഒരാൾ ഫ്യൂച്ചറിൽ ഉണ്ടാവുകയുമില്ല. അന്യപ്രിയതരോ ഭുവി, എനിക്ക് ഇത്രയും പ്രിയപ്പെട്ടവനായിട്ടുള്ള ഒരു ഭൃത്യൻ എന്ന് പറയുന്നത് വേറെ ഉണ്ടാവുകയുമില്ല. ഭഗവത്ഗീത ഭക്തർക്ക് ആരാണോ പറഞ്ഞു കൊടുക്കുന്നത് അവനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് വേറൊരാളില്ല. നചതസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃതമഹ ഭവിതാ നചമേ തസ്മാ ധന്യപ്രിയ തരോ ഭുവി, ഇനി ഭൂമിയില് ഈ ലോകത്തില് വേറൊരാളില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇത്ര ദിവസം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? 18.70 പറയുന്നു, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഡിക്ലെയർ ചെയ്യുന്നു, അനൗൺസ് ചെയ്യുന്നു. ഭഗവാൻ എന്ത്
നമ്മൾ ഇത്ര ദിവസവും ചെയ്തത് ഭക്തി കൊണ്ടുള്ള ബുദ്ധി കൊണ്ടുള്ള പൂജയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു. നമ്മൾ ഈ വക ശ്ലോകങ്ങളൊക്കെ ബൈഹാർട്ട് ചെയ്യുന്നു, വായിക്കുന്നു. സീതാമാതാജിയൊക്കെ എല്ലാ ദിവസവും എന്ന രീതിയിൽ വന്നിട്ട് റെസിറ്റേഷൻ ചെയ്തതാണ്, ട്രാൻസ്ലേഷനും അതുപോലെ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എന്താ ചെയ്തത്? ബുദ്ധി കൊണ്ട് നമ്മൾ ആരാധിക്കുകയാണ് ചെയ്തത്. ഭഗവത്ഗീത ശ്ലോകം വായിക്കുകയോ ട്രാൻസ്ലേറ്റ് ചെയ്യുകയോ നമ്മൾ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുകയോ എന്ത് ചെയ്യുന്നതും ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ്. ജസ്റ്റ് നമ്മൾ ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം എടുത്ത് പഠിക്കുന്നത് പോലും ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ്. ഓക്കെ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ വ്യാമോഹം നിന്റെ ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ ചോദിക്കുന്നു, ലാസ്റ്റ് ഫൈനൽ ആയിട്ട് ചോദിക്കുന്നു. ഉദ്ധവ ഗീതയിലും ഭഗവാൻ ഇതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ ഉദ്ധവ നിനക്ക്? ഗച്ഛോദ്ധവ ബദ്രികാഖ്യം മമാശ്രമം. ബദരിയിൽ എന്റെ ആശ്രമം എന്ന ഭഗവാൻ പറയുന്നത്. എന്റെ ആശ്രമം ബദ്രികാശ്രമത്തിലേക്ക് പോകൂ, എന്നിട്ട് ഈ ജ്ഞാനം എല്ലാവർക്കും ഉപദേശിച്ചു കൊടുക്കൂ എന്നാ ഉദ്ധവരോട് പറഞ്ഞത്. ഇവിടെ എന്താ ഭഗവത്ഗീത കഴിഞ്ഞപ്പോ ഭഗവാൻ പറയുന്നത്? നിന്റെ വ്യാമോഹമൊക്കെ മാറിയെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്യാം. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. അർജുനന്റെ ഫ്രഷ് ആയി മനസ്സൊക്കെ, എല്ലാ ഡൗട്ട്സും തീർന്നു. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. കരിഷ്യേ വചനം തവ് എന്നാ പറയുന്നത്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. കരിഷ്യേ വചനം തവ, നീ എന്താ പറയുന്നത്? ഞാൻ അതായിരിക്കും ഞാൻ ചെയ്യുക എന്ന് കൃഷ്ണനോട് പറയുകയാണ് അർജുനൻ. പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഇതുവരെ ചെയ്തതൊക്കെ എനിക്ക് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയി. ഇനി നീ എന്താ പറയുന്നത്? ഞാൻ അതായിരിക്കും ചെയ്യുക. ഇനി സഞ്ജയൻ എൻഡ് ചെയ്യുകയാണ്. കൺക്ലൂഷൻ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. കരമായ ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് രഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഭാഗ്യമാണ് എന്ന് സഞ്ജയൻ പറയുന്നത്. വ്യാസ ഭഗവാൻ പറഞ്ഞതാണ്, ദിവ്യദൃഷ്ടി വേണോ എന്ന് ധൃതരാഷ്ട്രോട്. വേണ്ട എന്ന് പറഞ്ഞു. യുദ്ധം ചെയ്ത് എങ്ങാനും എന്തെങ്കിലും നെഗറ്റീവ് ആണെങ്കിൽ എനിക്കത് കാണണ്ട. എന്റെ കുട്ടികളുടെ വളർച്ചയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പം സഞ്ജയൻ മിനിസ്റ്ററാണ്, ധൃതരാഷ്ട്രയുടെ വ്യാസ ഭഗവാന്റെ ശിഷ്യനാണ്. അതുകൊണ്ടാണ് ഈ പവറ് ദിവ്യദൃഷ്ടി സഞ്ജയന് കൊടുത്തത്. ഇത് കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. രാജാവിനോട് പറയുകയാണ്, എനിക്ക് വളരെ ഹാപ്പിനെസ് തോന്നുന്നു. മനസ്സിൽ പിന്നെയും പിന്നെയും ഇതൊക്കെ മനസ്സിലേക്ക് വരണു. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. സഞ്ജയൻ വളരെ ഹാപ്പിയായി. അത് കഴിഞ്ഞപ്പോഴേക്കും ലാസ്റ്റ് ശ്ലോകാണ്. എന്താ സഞ്ജയൻ പറയുന്നത്? ഡിക്ലെയർ ചെയ്യുകയാണ് ഏത് സൈഡിലാണ് വിജയം എന്നുള്ളത്. ധൃതരാഷ്ട്ര രാജാവാണ്, തലവരെ കൊയ്യാം സഞ്ജയന്റെ. പക്ഷേ സഞ്ജയൻ ഓപ്പൺ ആയിട്ട് വളരെ ബ്രേവ് ആയിട്ട് പറയുകയാണ് ഏത് സൈഡിലാണ് ജയം ഉണ്ടാവുക എന്നുള്ളത്. 18.78 പറയുന്നു, യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതൃവാനീതിർ മതിർ മമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ ധനുർധനായിട്ടുള്ള വില്ലാളീരനായ അർജുനനുണ്ടോ, ശ്രീർ വിജയോ ഭൂതൃ, അവിടെയാണ് വിജയവും ഐശ്വര്യവും. വിജയം, ശ്രീർ വിജയോമയം, അസാധാരണ ശക്തിയും, ധ്രുവാനീതിർ മതിർ മമ, നീതിയും എല്ലാം അവിടെയാണുള്ളത് എന്നാണ് സഞ്ജയൻ ഓപ്പൺ ആയിട്ട് ഡിക്ലെയർ ചെയ്തു കഴിഞ്ഞു ധൃതരാഷ്ട്രയുടെ മുമ്പിൽ. എവിടെയാണ് വിജയം എന്നുള്ളത്, എവിടെ യോഗീശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. നീതി എന്ന് പറഞ്ഞാൽ ധർമ്മവും അതേ സൈഡിലാണ് എന്ന് സഞ്ജയൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതൃ ധ്രുവാനീതിർ മതിർ മമ. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, അതെല്ലാം ഉള്ളത്, നീതിയും എല്ലാം. ഓക്കെ, ഇനി നമ്മള് ഗീതാ മഹാത്മ്യം ഇത്രയും നമ്മൾ എന്തിനാണ് പഠിച്ചത് എന്ന ഫസ്റ്റ് ഡേ നമ്മൾ കേട്ടതാണ്. ഇന്നും നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഗീതാ മഹാത്മ്യം ആരാ എഴുതിയത്? ശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം എഴുതിയിട്ടുള്ളത്. 7 ശ്ലോകങ്ങളാണ്. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ ത്രൈതപുമാൻ വിഷ്ണോപദമവാപ്നോതി ഭയശോകാദിവർജിത. ആരാണോ ഈ ഗീതാശാസ്ത്രം ഇത്രയും ബുദ്ധിമുട്ടായിട്ട് പ്രയത്നപൂർവ്വം പഠിക്കുന്നത്, ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി
വിഷ്ണുവിന്റെ പദം പോകുന്നു. വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത, ഭയവും ശോകവും എല്ലാം ഇല്ലാതെ വിഷ്ണു പദം പോകുന്നതാണ്. സെക്കൻഡ് വൺ, ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. ആരാണോ ഗീതാധ്യയനം ശീലിക്കുകയും പ്രാണായാമം ചെയ്യുകയും ചെയ്യുന്നത് അവന്റെ പൂർവജന്മ കൃതാനിയായിട്ടുള്ള പാപങ്ങളെല്ലാം പോവുകയും ചെയ്യും. നൈവ സന്ധിഹി പാപാനി, പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. എല്ലാ ദിവസവും വായിക്കുക. അപ്പോൾ നമ്മളുടെ കുറേയൊക്കെ പാപങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ജപവും ചെയ്യുമ്പോഴേക്കും നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന പാപ കൂമ്പാരമായിട്ടുള്ളതൊക്കെ കുറച്ചായിട്ട് കുറഞ്ഞു വരും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാം ഭസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം അഴുക്കു കളയാവുന്നതാണ് ശരീരത്തിന്റെ. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. അമൃതാണ് ഗീത എന്ന് പറയുന്നത്. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരയ്യ സ്വയം പത്മനാഭസ്യ മുഖ പത്മാസ്മിനിസൃത. ഭഗവത്ഗീത ഗീത സുഗീത കർത്തവ്യ, നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. വിഷ്ണുവിന്റെ കിമന്യേ ശാസ്ത്രവിസ്തര, എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കുന്നതിന്റെ ഗുണം തന്നെ നമുക്ക് ഗീത പഠിക്കുന്നത് കൊണ്ടുണ്ടാകും. സ്വയം പത്മനാഭസ്യ, പത്മനാഭന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതായിട്ടുള്ള ഗീതയുള്ളപ്പോൾ നമ്മൾക്ക് മറ്റ് ശാസ്ത്രങ്ങൾ എന്തിന്? ഭാരതാമൃത സർവസ്വം, മഹാഭാരതത്തിന്റെ അമൃതാണിത്. മഹാഭാരതത്തിന്റെ സെന്റർ ആണ്. വിഷ്ണോർവക്രാഗ്നിശ്രുതം, കൃഷ്ണന്റെ വായിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം പീത്വ, ഗംഗയാണെങ്കിലോ ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമാണെങ്കിൽ ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതാണ്. അതിന് പവർ കൂടും. അപ്പം പുനർജന്മന വിദ്യതേ, പുനർജന്മം തന്നെ ഉണ്ടാകില്ല. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഏകോ മന്ത്ര സത്യനാമാനിയാനി കർമാപ്യേകം സത്യദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രമാണ് ദേവകീ പുത്രൻ പറഞ്ഞിട്ടുള്ള ഗീത. ഏകോ ദേവോ, ഒരേ ഒരു ദേവനാണ് ദേവകീ പുത്രനായിട്ടുള്ള കൃഷ്ണൻ. ഏകോ മന്ത്ര സത്യനാമാനിയാനി, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ കൃഷ്ണ എന്നുള്ള മന്ത്രം. കർമാപ്യേകം സത്യദേവസ്യ സേവ, ഭഗവാന്റെ സേവയാണ് നമ്മളുടെ ഒരേ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ്. ഇനി നമ്മൾ 18th ലെസൺ പഠിച്ചതിന്റെ മഹാത്മ്യം കൂടി കേട്ടതിന് ശേഷം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. മഹാത്മ്യം എന്താന്ന് വെച്ചാല്, ഒരു ദിവസം അമരാവതിയില് ദേവേന്ദ്രൻ അമരാവതിയിലെ സിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. സതീദേവി അടുത്തിരിക്കുന്നുണ്ടായിരുന്നു, ദേവേന്ദ്രന്റെ ഭാര്യ. എന്നിട്ട് സ്വർഗലോകത്തില് ധാരാളം പാട്ടും എല്ലാം നടക്കുന്നു. ഋഷിമാരൊക്കെ വേദം ചൊല്ലുന്നു. എല്ലാവരും ദേവേന്ദ്രനെ വളരെയധികം ബഹുമാനിക്കുന്നു, തൊഴുന്നു, നമസ്കരിക്കുന്നു. ഇതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വളരെ ഹാൻസം ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ കയറി വന്നു. ഒരു യൂത്ത് ആയിട്ടുള്ള ഒരാള് കയറി വന്ന അതേ മൊമെന്റില് ദേവേന്ദ്രന്റെ തലയിലുണ്ടായിരുന്ന ഈ കിരീടം താഴെ വീണ കിരീടം ഋഷിമാരൊക്കെ കൂടി എടുത്തിട്ട് എന്താ ചെയ്തത്? ദേവേന്ദ്രന്റെ തലയിൽ വെച്ചു കൊടുക്കുകയല്ല ചെയ്തത്. ഈ വന്ന ആളെ ഇരുത്തി ആ ദേവേന്ദ്രന്റെ കസേരയിൽ ദേവേന്ദ്രനെ എഴുന്നേപ്പിച്ചിട്ട് സിംഹാസനത്തിൽ ഇരുത്തിയിട്ട് ആ ആളുടെ തലയിൽ ഇതൊക്കെ വെച്ചു കൊടുത്തു, കിരീടമൊക്കെ വെച്ചു കൊടുത്തു. എന്നിട്ട് സ്തുതികളൊക്കെ പാടാൻ തുടങ്ങി. അപ്സരസുകൾ ഡാൻസ് ചെയ്തു, ഗന്ധർവന്മാര് പാട്ടുപാടി. ഇതൊക്കെ കണ്ടിട്ട് ദേവേന്ദ്രന് വളരെ മോശമായിട്ട് തോന്നി, ഇൻസൾട്ട് ആയിട്ട് തോന്നി. ദേവേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാരാണ് എന്ന് മനസ്സിലായില്ല. ദാനം ചെയ്തവരോ പുണ്യം ചെയ്തവരുടെ ഒന്നും കൂട്ടത്തിൽ ഈ ആളെ ദേവേന്ദ്രൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. അപ്പം ദേവേന്ദ്രൻ എന്ത് ചെയ്തു? പോയി വൈകുണ്ഠത്തില്. എന്നിട്ട് ചോദിക്കാൻ പോയി, മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ആരാണ് അവിടെ വന്നത്, എന്നെ പുറത്താക്കിയത് എന്താണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഈ ആള് ഓരോ ദിവസവും ഭഗവത്ഗീതയുടെ 18ാമത്തെ അധ്യായം 5 ശ്ലോകം വെച്ചിട്ട് എവ്രി ഡേ വായിക്കുമായിരുന്നു. ആ 5 ശ്ലോകം വെച്ചിട്ട് ഹോൾ ലൈഫ് അയാൾ ചെയ്തു. അതുകൊണ്ടാണ്. എന്നിട്ട് തീരുമ്പോ പിന്നെയും അയാൾ 18th ലെസൺ പിന്നെയും തുടങ്ങും, 5 ശ്ലോകം വായിക്കും. ഇങ്ങനെ എല്ലാ ജന്മം മുഴുവനും അയാൾ ഇങ്ങനെയാണ് തീർത്തത്. അതുകൊണ്ടായിട്ട് എല്ലാ പുണ്യവും കിട്ടി. എല്ലാ യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്ത പുണ്യം അയാൾക്ക് ഈ ഒറ്റ കാര്യം കൊണ്ട് കിട്ടി. അതുകൊണ്ടാണ് അയാൾ ദേവേന്ദ്രനായി മാറിയത് എന്ന് പറഞ്ഞു. അപ്പൊ ദേവേന്ദ്രൻ ചോദിച്ചു, ഇനി ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? എനിക്ക് സ്ഥാനമൊന്നും ഇല്ലാണ്ടായി എന്ന് പറഞ്ഞപ്പോ മഹാവിഷ്ണു പറഞ്ഞു, പോകൂ, ഭൂമിയിലാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത പഠിക്കുന്നത് ഭൂമിയിലാണ്. ഗോദാവരി തീരത്ത് പോവുക, എന്നിട്ട് അവിടെ ബ്രാഹ്മണരുണ്ടാവും, അവിടെ പോയിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു. ഗോദാവരി ഇറങ്ങി വന്നു.
ദേവേന്ദ്രൻ. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണന്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് 18ാമത്തെ അധ്യായം ഓരോ ശ്ലോകം ബൈ ശ്ലോകം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ദേവേന്ദ്രൻ പിന്നെ വൈകുണ്ഠ ലോകത്തേക്ക് പോയി. എന്തിനാണ്? വൈകുണ്ഠ ലോകത്തിലെ ഭഗവാന്റെ സർവീസ് ആണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞിട്ട് എനിക്കിനി ഇന്ദ്രപട്ടം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ ഇവിടെയാ പോയത്, വൈകുണ്ഠത്തിൽ പോയിട്ട് ഭഗവാന്റെ അടുത്ത് നിന്ന് സർവീസ് ചെയ്തു. ഇതാണ് നമ്മളുടെ ഇന്നത്തെ കൺക്ലൂഷൻ, 18ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 കൃഷ്ണാർപ്പണമസ്തു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഡൗട്ട് ഒന്നുമില്ല. ഇപ്പോ ഒരു ഇപ്പോ അടുത്ത ലെവലിലേക്ക് പോവാണല്ലോ, അപ്പൊ ഒരു വിഷമം പോലെ. മാതാജിനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടൊരു ചെറിയ വിഷമം. അതിൽ അമ്മിണി മാതാജിയോ അല്ലി മാതാജിയോ ഒക്കെ ആയിരിക്കും എടുക്കുക. സാറ്റർഡേ സൺഡേസിലാണ് ക്ലാസ്. 18 വീക്സ് ആണ് ആ ക്ലാസ്. ഇത് 18 ഡേയ്സ് ആയിരുന്നു. നമ്മൾ ആകെ 18 ദിവസം മാത്രമേ ഇവിടെ ഇരുന്നിട്ടുള്ളൂ. 18 വീക്കാണ് ആ ക്ലാസ്. അപ്പൊ അതിലെ കുറച്ചും കൂടി നമ്മൾ ഡീപ്പായിട്ട് ഓരോ ശ്ലോകവും നമ്മൾ പഠിക്കും. ഭഗവത്ഗീതയിൽ ഉണ്ടായിരുന്ന 700 ശ്ലോകവും നമ്മൾ പഠിക്കും. അതിനു വേണ്ടിയിട്ടല്ലേ പോകുന്നത്, ഹയർ ലെവലിലേക്കല്ലേ പോകുന്നത്, പിന്നെന്താ. ഹരേ കൃഷ്ണ. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഫീഡ്ബാക്ക്, സജഷൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പീരിയൻസസ് എന്തെങ്കിലും പറയാം ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ എനിക്ക് സംശയമൊന്നുമില്ല, എന്നാലും 18 ദിവസം കാണാനും കേൾക്കാനും ഒക്കെ പറ്റിയതിൽ വളരെ സന്തോഷം. എന്തോ ഭയങ്കര ഹാപ്പിയായി ഞാനിപ്പോ. അതാണ് നമുക്ക് വേണ്ടത്. ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോഴുള്ള ആ ഒരു ഭഗവാനോടുള്ള സറണ്ടറും, ഭഗവാൻ കൃഷ്ണൻ നമ്മളുടെ ഹൃദയത്തിൽ വന്നു എന്നതിന്റെ ലക്ഷണമാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് ലെവലിലേക്ക് പോവുക, ഹയർ ലെവലിലേക്ക് എല്ലാവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാന് പ്രാവശ്യമാണ് ധന്യ മാതാജിയുടെ ക്ലാസ് കേൾക്കുന്നത്. എനിക്ക് ഞങ്ങളുടെ ഹയർ ലെവലിലേക്ക് പോവാൻ തോന്നാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ രജിസ്റ്റർ ചെയ്തു. എന്നാലും മാതാജിയുടെ സൗണ്ട് ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഭയങ്കര സന്തോഷമാണ്. ഞാൻ അത് വിടാണ്ട് കേൾക്കണം. പക്ഷെ എനിക്ക് ഈ ഒരു കോഴ്സ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം ഓൺലൈനിൽ ഞാനൊരു 5-6 പ്രാവശ്യം വന്നുള്ളൂ. പിന്നെ ഞാൻ യൂട്യൂബിൽ കേൾക്കാറാണ് പതിവ്. ഇന്ന് വളരെ ആദ്യത്തെ ക്ലാസ് എനിക്കൊന്നും പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കൊന്നും തലയിൽ കയറിയില്ല. കുറച്ച് പ്രായമായി റിട്ടയർ ചെയ്താണ്. പക്ഷെ ഭയങ്കര സംതൃപ്തി ഉണ്ട്, സന്തോഷമുണ്ട്. നമുക്ക് വേണ്ടത് അത് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഈ ഹയർ ലെവലിലേക്ക് പോകുമ്പോ ഈ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റില്ല, എന്താ ഭയങ്കര ഒരു അടുപ്പം തോന്നാ മാതാജിയോട്. എന്നോടല്ലാതെ തോന്നുന്നത്, അത് കൃഷ്ണനോടാ തോന്നുന്നത് കേട്ടോ. കൃഷ്ണന്റെ വേർഡ്സ് ആയിരുന്നു ഞാൻ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്റേതായിട്ട് എന്ന് പറയാനൊന്നുമില്ല, ആചാര്യന്മാര് അല്ലെങ്കിൽ ഗുരുക്കന്മാരും അമ്മയച്ഛനൊക്കെ പഠിപ്പിച്ചത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. സ്റ്റോറീസ് മെയിൻലി ഭാഗവതത്തിൽ നിന്ന് എടുത്തതായിരുന്നു. ആ സ്റ്റോറി പറഞ്ഞു തന്നു. കുറച്ചൊക്കെ ഭാഗവതത്തിലെയാണ് മെയിൻ ആയിട്ടുള്ളതുണ്ടായിരുന്നത്. ക്ലാസ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കട്ടെ കൃഷ്ണന്റെ സഹായത്തോടുകൂടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. മാതാജി ഹരേ കൃഷ്ണ. ലെവല് എന്ന് പറയുമ്പോ ഐശ്വ വേറെ മാതാജിയല്ലേ? വേറെ മാതാജിയാണ്. ഐശ്വര്യ മാതാജി, അമ്മിണി മാതാജി അല്ലേ? ഐശ്വര്യ മാതാജി എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അല്ലി മാതാജിയാണ് നമ്മളുടെ സീനിയർ മോസ്റ്റ് ആണ്. അവര് രണ്ടാളും കുറച്ച് പ്രായമുള്ള ടീച്ചേഴ്സ് ആണ്. അവരാണ് സെക്കൻഡ് ലെവലിൽ എടുക്കുന്നത്. പോലെയാണോ? അതെനിക്ക് എങ്ങനെയാ പറയാൻ പറ്റുക. എല്ലാവരും ഇതേ സെയിം കോഴ്സ് തന്നെ ചെയ്തിട്ട് വന്നതാണ്. പക്ഷെ നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചിട്ടായിരിക്കും ഓരോരുത്തർ ക്ലാസ് എടുക്കുക. എനിക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. ഇതിനു മുമ്പ് വേറെ മാതാജി പറഞ്ഞ പോലെ ഒരു മനസ്സിന്റെ ഉള്ളിൽ ഒരു നമ്മളൊക്കെ ഒറ്റ കുടുംബമായ പോലെ ഒരു ക്ലോസ്നെസ് വന്ന പോലെ ഒരു ഫീലിംഗ്. അങ്ങനെ വേറിട്ട് തോന്നണില്ല മാതാജി. സാധു സംഘ എന്ന് പറയുന്നതാണ് അത്. സാധു സംഘ. എനിക്ക് മാതാജിയുടെ ഭയങ്കര അടുപ്പം. എന്താ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. മാതാജി ഈ അടുത്ത ലെവല് ഇങ്ങനെ എല്ലാ ദിവസവും ഇല്ല എന്നാ പറഞ്ഞത്? എന്നുള്ളത് ഇല്ല, സാറ്റർഡേ സൺഡേ ആണെന്ന് തോന്നുന്നു. 7 to 8 ആണോ 8 to 9 വേണു മാതാജിക്കൊക്കെ അറിയാമായിരിക്കും. അവര് പോസ്റ്റ് ചെയ്യും ഗ്രൂപ്പില്. 2 ദിവസമേ ഉള്ളൂ, അത് വീക്കെൻഡിൽ മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത് സെക്കൻഡ് ലെവല്. പക്ഷെ 18 വീക്സ് ഉണ്ടാവും. എവറി ഡേ ഇല്ല, വീക്ക്ലി മാത്രമേ ഉള്ളൂ, ട്വൈസ്. അപ്പൊ 18 വീക്സ് ഉണ്ടാവും. എന്താണെന്ന് വെച്ചാല് ഒരാഴ്ചയിൽ ഒരു ലെസൺ ആയിരിക്കും. അപ്പൊ അതനുസരിച്ചിട്ട് അപ്പൊ നമ്മൾക്ക് അതിന് രജിസ്റ്റർ ചെയ്ത് സാറ്റർഡേ സൺഡേ കേൾക്കുമ്പോ ഈ ഫസ്റ്റ് ലെവലിൽ രജിസ്റ്റർ ചെയ്താൽ ഈ ക്ലാസ് പിന്നെ കേൾക്കാലോ അല്ലെ? ഫസ്റ്റ് ലെവലിൽ ഇനി സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നില്ല, ജസ്റ്റ് കയറി കേട്ടാലും മതി. അത്ര നിർബന്ധമൊന്നുമില്ല രജിസ്റ്റർ ചെയ്യുന്നത്. സെക്കൻഡ് ലെവലിൽ രജിസ്റ്റർ ചെയ്താൽ അത് മതി. അല്ല, എനിക്ക് പറ്റുകയാണെങ്കിൽ കയറാന്ന് വിചാരിച്ചിട്ടാണ്. അതെ, സെയിം ലിങ്ക് ആയിരിക്കും, ജസ്റ്റ് കഴിക്കാം. പക്ഷെ ഗ്രൂപ്പിൽ നിങ്ങൾ അപ്പൊ ഉണ്ടാവില്ല. ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അത് സെക്കൻഡ് ലെവലിന്റെ ഗ്രൂപ്പിൽ കിട്ടുന്നതായിരിക്കും. ശരി. അപ്പൊ നമുക്ക് യൂട്യൂബിൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ മാതാജി? ഇല്ല, ക്ലാസ്സിൽ കയറാമല്ലോ, ലിങ്ക് സെയിം ആണ്. അപ്പൊ ക്ലാസ്സിൽ കയറാം. അപ്പം അങ്ങനെ കയറി കാണാം. പക്ഷെ ഗ്രൂപ്പിൽ ഉണ്ടാവില്ലല്ലോ നിങ്ങള്. ലിങ്ക് യൂസ് ചെയ്ത നമുക്ക് കയറാം. രേണു മാതാജി ഒന്ന് പറയൂ അവരോട്. ഹരേ കൃഷ്ണ മാതാജി. എല്ലാം കേട്ടിട്ടിരിക്കുവായിരുന്നു. ഒന്ന് അവരോട് ആ സെക്കൻഡ് ലെവലിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഓക്കെ, സെക്കൻഡ് ലെവല് ആക്ച്വലി ക്ലാസ് കേൾക്കണം, ഭയങ്കര ഇഷ്ടം എനിക്ക്. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ഞാൻ സെക്കൻഡ് ലെവല് ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ മോർണിംഗില് ഞാൻ പോസ്റ്റ് ചെയ്യാം. അതെന്ന് വെച്ചാല് ഇപ്പം മാതാജി സെക്കൻഡ് ലെവലില് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 2 ക്ലാസ് ആയി കഴിഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ബാച്ചായിട്ട് ഇതുപോലെ തുടങ്ങാൻ പറ്റില്ല. 18 ദിവസം അല്ലാത്തതുകൊണ്ട് നമുക്ക് തുടങ്ങാൻ പറ്റില്ല. ഒരു ക്ലാസ് എടുക്കുന്ന അമ്മിണി മാതാജിയാണ്, ഒരു ക്ലാസ് എടുക്കുന്നത് അല്ലി ഉണ്ണി മാതാജിയാണ്. അല്ലി ഉണ്ണി മാതാജി ആയിരിക്കും നിങ്ങൾക്ക് ടീച്ചറായിട്ട് ഉണ്ടാവുക. അപ്പം 2 ക്ലാസ് ആയി കഴിഞ്ഞു, 2 അധ്യായം ആയി കഴിഞ്ഞു അവിടെ. അപ്പം ആ 2 അധ്യായത്തിന്റെ യൂട്യൂബ് ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം ജസ്റ്റ് അത് നോക്കിയൊന്ന് പഠിക്കുക, നോട്ട്സ് എഴുതുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത് മാതാജിയുടെ ക്ലാസ്, ധന്യ മാതാജിയുടെ ഈ ക്ലാസ് കേൾക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഉറപ്പായിട്ടും ഗ്രൂപ്പില്, നമ്മുടെ അടുത്ത ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. 31st ബാച്ചിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിന് രജിസ്റ്റർ ചെയ്യേണ്ട, എന്നോടൊന്ന് പറഞ്ഞാൽ മതി. ഞാനത് ഡയറക്റ്റ് ആഡ് ചെയ്തോളാം. ശരി. വേണം മാതാജി. ഏതാണ് മാതാജി? ധന്യവാദം പറയാ. ഓക്കെ, ധന്യവാദം ക്ലാസ് കേൾക്കും. കാരണം വെച്ചാൽ അത് സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂ ആ ക്ലാസ്. ബാക്കിയുള്ള എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ് കേൾക്കാമല്ലോ. ശരി, താങ്ക് യു മാതാജി. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ആരുടെയെങ്കിലും എക്സ്പീരിയൻസസോ എന്തെങ്കിലും പറയാനുണ്ട്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വളരെ നല്ലതായിരുന്നു ക്ലാസ്സുകൾ.
ഇടയ്ക്കുള്ള ആ കഥകൾ കേൾക്കാനും വളരെ സന്തോഷമായിരുന്നു. അതൊക്കെ കേൾക്കാൻ വേണ്ടി ദിവസവും ഞങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ ഇനി അടുത്ത ലെവലിലോട്ട് പോകാൻ എന്തോ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇത് ടെസ്റ്റ് അല്ലല്ലോ, നമ്മള് സാധാരണ എവറി ഡേ ചെയ്യുന്ന ക്വിസ് ചെയ്താൽ മാത്രം മതി. ലാസ്റ്റ് ഡേയുടെ ക്വിസ് കഴിയുമ്പോഴേക്കും സർട്ടിഫിക്കറ്റ് ഓൾറെഡി അപ്പൊ തന്നെ കിട്ടും. അത് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യണം ലിങ്കില്. എല്ലാ ഞാൻ അന്നേരം അതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു ഇതുവരെ. അപ്പൊ എനിക്ക് രേണു മാതാജിയോട് ചോദിച്ചാൽ മതി. രേണു മാതാജി ഹെൽപ്പ് ചെയ്യും. മാതാജി ഇന്നലെ ഞാൻ ആ മാതാജിയോട് പറഞ്ഞിരുന്നു എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ. മാതാജി ഇന്ന് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു മാതാജിയെ. പക്ഷെ നാളെ എനിക്കൊരു PT മീറ്റിംഗ്. നാളെ ഒരു ഉച്ച കഴിഞ്ഞിട്ട് മാതാജി ഫ്രീ ആണെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കൂ. നാളെ തന്നെ 18 അധ്യായം നമുക്ക് ക്വിസ് ചെയ്യാം. എളുപ്പമാണ്, കാര്യം ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ 2 ദിവസത്തിനുള്ളിൽ ചെയ്താൽ മതി. അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റുമല്ലോ. ഈ ക്വിസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് മാതാജി സാറ്റർഡേ ആണ്. അപ്പൊ സാറ്റർഡേക്കുള്ളിൽ അത് ചെയ്തെടുക്കാം. പാടൊന്നുമില്ല, എളുപ്പമാണ്. ക്ലാസ് നന്നായിട്ട് കേട്ടല്ലേ മാതാജിയൊക്കെ, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ സന്തോഷം. ഓക്കെ, മാതാജിയുടെ പേരെങ്ങനാ? എന്റെ പേര് ദീപശിഖ. ഓക്കെ, അല്ല മാതാജിയെ കിട്ടിയില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞുതരാം. ശരി എന്നാ ശരി. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. മാതാജിയോട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജിയുടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. മാതാജി ഇപ്രാവശ്യത്തെ ഈ സമയമൊക്കെ വളരെ കൃത്യമായിട്ട് ഇട്ടിരുന്നത് വളരെ ഉപകാരമായിരുന്നു കേട്ടോ. 7 മണി 7:15 അങ്ങനെ ഇടണേ. മറ്റേ നമ്മളിങ്ങനെ കാത്തിരിക്കണല്ലോ. അതൊക്കെ ഞങ്ങളുടെ സേവനമാണ്. എന്റെയും മിനി മാതാജിയുടെ ഒക്കെ സേവനമാണത്. കാര്യം വെച്ചാല് ഞാനും ഇപ്പൊ ഇതില് വന്നിട്ട് നിങ്ങളെയൊക്കെ പോലെ തന്നെ പഠിച്ചിട്ട് കയറി വന്നൊരു വ്യക്തിയാ. ഇപ്പോഴെന്തായി പഠിച്ചോണ്ടേ ഇരിക്കണം. ഞാൻ എന്റെ പ്രത്യേക മാതാജി മാത്രല്ല, അതിന്റെ ഒരു പങ്ക് മിനി മാതാജിക്കാണ്. ഞാനില്ലാത്തപ്പോ മിനി മാതാജി ഇല്ലാത്തപ്പോ ഞങ്ങളാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. എന്റെ ശ്രദ്ധയില് രേണു മാതാജിയുടെ പേരാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. രണ്ടുപേരും നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിരുന്നു. അത് ടീച്ചറാണ്, റിട്ടയർ ചെയ്ത ടീച്ചറാണ് കേട്ടോ. ശരി. താങ്ക് യു ഗീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ക്വിറ്റ് ചെയ്യാം. ഇനി എങ്ങനെയെങ്കിൽ നമുക്ക് ഈ മാതാജിന്റെ ക്ലാസ് കേൾക്കണം എന്ന് ഉണ്ടെങ്കിൽ രേണു മാതാജിയോട് പറഞ്ഞാൽ മതിയല്ലേ? ഹരേ കൃഷ്ണ മാതാജി. അടുത്ത മാസം 12-ാം തീയതി നമ്മുടെ 31ാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പൊ എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. മാതാജിയുടെ ക്ലാസ്സിൽ കയറാനാണെങ്കിൽ ഞാൻ പുതിയ ബാച്ചിലോട്ട് ഗ്രൂപ്പ് ഇതുവരെ ആയിട്ടില്ല. ഗ്രൂപ്പ് ആയ ഉടനെ ഞാൻ ആഡ് ചെയ്തോളാം. എന്താന്ന് വെച്ചാല് കാര്യം പറയാ, എനിക്ക് ധന്യ മാതാജിന്റെ ക്ലാസ് വളരെ മിസ് ചെയ്യണ പോലെ എന്തോ പറ്റുന്നില്ല. അതുകൊണ്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, രേണു മാതാജി സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്തേ.
ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഹരേ കൃഷ്ണ. ധന്യവാദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, രേണുമാതാജി, എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. ഹരേ കൃഷ്ണ. ജപിക്കുക എല്ലാവരും. ഓക്കെ ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജി, മിനി മാതാജി, താങ്ക് യു വെരി മച്ച്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു വേണ്ട മാതാജി. ഹരേ കൃഷ്ണ. അതെ ഹരേ കൃഷ്ണ. അതെ, എനിക്ക് മാതാജിയുടെ ഈ ചിരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ധന്യമാതാജി. തീർച്ചയായിട്ടും അതന്നെയാണ്. ഹരേ അതന്നെയാണ് കൃഷ്ണ. നമ്മള് കേറിയതിന്റെ മോൾക്ക് അന്ന് മോൾക്കും ഒരു ക്ലാസ് മിസ് ആക്കാണ്ട് നമ്മള് കേറുന്നുണ്ട്. അത്രേ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.